രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഗോമന്ദിരന്റെ ഓമജ്ഞാനതിമിരാന്തസ്യാനലാഞ്ചനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുഹൃതാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപതകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃച്ഛാദം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തു. ഭക്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധി വൃന്ദാവനീശ്വരി വൃഷഭാനുസുതി ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂതശിരോമണി. നമോ മഹാവതന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യാനാംനേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് की जय. गुरु महाराज की जय. निताय गौर प्रेमानंदे. हरे हरे कृष्ण. मदेक बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारगमद्भाग्या मदानंदा नमोस्तुते. ग्रंथराज श्रीमद् भागवतम की जय. श्रीमद् भागवतम पंचम स्कंदम 25-ാം അധ്യായം ശ്ലോകം 8. അത് സ്ക്രീനിൽ കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം രുചി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. യേഷേവ മനുസ്മൃതോ ധ്യായമാനോ മുമുക്ഷുണാ അനാദികാലകർമ്മവാസനാകൃതിതമാ വിദ്യാമയം ഹൃദയഗ്രന്ഥിം സത്വരജസ്തമോ മയമന്തർഹൃദയം ഗതആശു നിർഭിനത്തി തസ്യാനുഭാവാൻ ഭഗവാൻ സ്വയംഭൂ നാരദ സഹ തുംബുരുണാ സഭായാം ബ്രഹ്മണ സംശ്ലോകയാമാസ. ഏഷ ഏവ മനുസ്മൃതോ ധ്യായമാനോ മുമുക്ഷുണാമനാദികാലകർമ്മവാസനാകൃതമവിദ്യാമയം ഹൃദയഗ്രന്ഥിം സത്വരജസ്തമോമയമന്തർഹൃദയം ഗതആശു നിർഭിനത്തി തസ്യാനുഭാവാൻ ഭഗവാൻ സ്വയംഭൂ നാരദ സ തംബുരുണാം സഭായാം ബ്രഹ്മണ സംശ്ലോകയാമാസ. 8-ാമത്തെ ശ്ലോകം. 9-ാമത്തെ ശ്ലോകം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉത്പത്തിസ്ഥിതിലയ ഹേതവോ അസ്യ കൽപഃ സത്വാദ്യാ പ്രകൃതിഗുണാ യതീശയാസാൻ യദ്രൂപം ധ്രുവമകൃതം യേദകാമാത്മൻ നാനാദാത് കഥമുഖാവേദ തസ്യ വത്മാ ഉത്പത്തിസ്ഥിതിലയ ഹേതവോ അസ്യ കൽപഃ
सत्त्वाद्या प्रकृतिगुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं येदेकमात्मन् नानादात् कथमुखा वेदसस्य वर्त्मा. हरे कृष्ण. मङ्गलाचरणम्. 9ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. उत्पत्तिस्थितिलय हेतवो अस्य कल्पः. तत्त्वाद्या प्रकृतिगुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं येदेकमात्मन् नानादात् कथमुखा वेदतस्य वर्त्मा. उत्पत्तिस्थितिलय हेतवो अस्य कल्पः. तत्त्वाद्या प्रकृतिगुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं येदेकमात्मन् नानादात् कथमुखा वेदतस्य वर्त्मा. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പലരാളായിട്ട് ചൊല്ലിക്കൊള്ളൂ. 9ാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളൂ. 8ാമത്തെ കുറച്ച് വലുതായതുകൊണ്ട് അവന് കുറച്ച് ലേറ്റ് ആയിരുന്നു. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. उत्पत्तिस्थिति लय हेतवो अस्य कल्पाः. सत्त्वाद्या प्रकृतिगुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं यद्देकमात्मन् नानामथात् कथमुख वेद तस्य वर्त्मा. हरे कृष्ण प्रभुजी. हरे कृष्ण. मालती श्याम देवदास माताजी चൊല്ലിക്കൊള്ളൂ. हरे कृष्ण. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. उत्पत्तिस्थितिलय हेतवोऽस्य कल्पः. सत्त्वाद्या प्रकृतिगुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानादात् कथमुखा वेद तस्य वर्त्मा. हरे कृष्ण प्रभुजी. हरे कृष्ण माताजी. विजयनारायण माताजी चൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे ഓം നമോ ഭഗവതേ വാസുദേവായ. उत्पत्तिस्थितिलय हेतवो अस्य कल्पाः. सत्त्वाद्या प्रकृतिगुण यदीक्षया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानादात् कथमुख वेद तस्य वर्मा. हरे कृष्ण प्रभुजी. हरे कृष्ण माताजी. रमणी माताजी चొല്ലിക്കൊള്ളൂ. हरे कृष्ण. हरे कृष्णा प्रभुजी. चొല്ലിക്കൊള്ളൂ. ओम नमो भगवते वासुदेवाय. उत्पत्तिस्थितिलय हेतवो अस्य कल्पाः. सत्त्वाद्या प्रकृतिगुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानादात् कथमुख वेद तस्य वर्त्मा. हरे कृष्णा प्रभुजी. हरे कृष्ण. वत्सलाचार्य माताजी चొല്ലിക്കൊള്ളൂ. हरे कृष्ण जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. उत्पत्तिस्थितिलय हेतवो अस्य कल्पाः. सत्त्वाद्या प्रकृतिगुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानादात् कथमुख वेद तस्य वर्त्मा. हरे कृष्ण प्रभु जी. हरे कृष्ण. पंकजाश्री माताजी चొല്ലിക്കൊള്ളൂ. हरे कृष्ण प्रभुजी. प्रणामम्. ओम नमो भगवते वासुदेवाय. उत्पत्तिस्थितिलय हेतवो अस्य कल्पः.
सत्त्वाद्या प्रकृतिगुणा यदीक्षया सन् यद्ध्रुवं ध्रुवमकृतं यदेकमात्मन् नानादात् कथमुपभावेत तस्य वात्मन्। हरे कृष्ण प्रभु जी। हरे कृष्ण। रामचंद्र प्रभु, हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। हरे ओम नमो कृष्ण। भगवते वासुदेवाय। उत्पत्ति स्थिति लय हेतवोऽस्य कल्पाः तत्त्वाद्या प्रकृतिगुणनिरीक्षायासन् यद्रूपं ध्रुवमगुरं यदेकात्मन् नानाभात् कथमुपवेद तस्य वर्त्मा। हरे कृष्ण प्रभु जी। हरे कृष्ण। निर्मला माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। उत्पत्ति स्थिति लय हेतवो अस्य कल्पाः सत्त्वाद्या प्रकृतिगुणा यदीशया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानादात् कथमुपवेद तस्य आत्मा। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा शुभ देवदस्य माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। कृष्ण। ओम नमो भगवते वासुदेवाय। उत्पत्तिस्थितिलय हेतवोऽस्य कल्पः सत्त्वादा प्रतिगुणा यदेक्षया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानादात् कथमुपवेद तस्य वर्त्मा। हरे कृष्ण। हरे कृष्ण। शारदा जी नंबर माता जी चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। उत्पत्ति स्थिति लय हेतवोऽस्य कल्पः सत्त्वाद्या प्रकृतिगुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानादात् कथमुपवेद तस्य वर्त्मा। हरे कृष्ण प्रभु जी। हरे कृष्ण। अलसलाम माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। उत्पत्तिस्थितिलया सत्त्वाद्या प्रतिगुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानादात् कथमुपवेद तस्य वात्मा सत्यवात्मा। से हरे कृष्ण प्रभु जी। हरे कृष्ण। अनुप्रदीप माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। उत्पत्तिस्थितिलयकेतवोऽस्य कल्पास् सत्त्वाद्या प्रकृतिगुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानादात् कथमुपवेद तस्य वर्त्मा। हरे कृष्ण प्रभु जी। हरे कृष्ण जी। भारतीय माता जी चलिए। हरे हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। उत्पत्तिस्थितिलया हेतवो अस्य कल्पाः सत्त्वाद्या प्रकृतिगुणा यतीशया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानाधात् कथमुपवेद तस्य वर्त्मः। हरे कृष्ण। हरे कृष्ण माता जी। वसंता माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। उत्पत्तिस्थितिलय हेतवोऽस्य कल्पाः सत्त्वाद्याः प्रकृतिगुणा यतीक्षया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानाथात् कथमुपवेद तस्य वर्त्मा। हरे कृष्ण प्रभु जी। हरे कृष्ण। सीतारामन माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। ओम चलिए। नमो भगवते वासुदेवाय। उत्पत्ति उत्पत्ति स्थितिलय हेतवोऽस्य कल्पा सत्त्वाद्या प्रकृति गुणा यदीक्षया सन् यद्रूपं ध्रुवं मकृतं यदेकमात्मा नानादात् कथमुपवेद तस्य वर्त्मा। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा विजय माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते डिस्कनेक्ट कर लो। वासुदेवाय।
ഉഷ നായർ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉത്പത്തിസ്ഥിതലയ ഹേതവോ അസ്യ കൽപ്പാഃ സത്വാദ്യ പ്രകൃതി ഗുണാ യദീക്ഷയാ സൻ യദ്രൂപം ധ്രുവമകൃതം യദേഹമാത്മൻ നാനാദാത് കഥമുഖവേദ തസ്യ വർമ്മ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലിക്കൊള്ളു. ओम नमो भगवते वासुदेवाय। उत्पत्ति स्थिति लय हेतवो अस्य कल्पः सत्त्वाद्या प्रकृति गुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं यदेकामात्मन् नानातात् कथमुपवेद तस्य वर्त्मा। हरे कृष्णा. हरे कृष्ण. स्वर्णप्रभा माताजी चलिए माताजी. हरे कृष्ण. हरे कृष्णा प्रभु जी। चलिए. ओम नमो भगवते वासुदेवाय। उत्पत्ति स्थिति लय हेतवो अस्य कल्पाः सत्त्वाद्या प्रकृति गुणा यदीक्षया सन् तद्रूपं ध्रुवमकृतं यदेकमात्मन् नानाथात् कथमुपवेद तस्य वर्त्मा। हरे कृष्णा प्रभु जी। हरे कृष्ण. वत्सला बाबा माताजी चलिए माताजी. हरे कृष्णा प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। उत्पत्ति स्थिति लय हेतवो अस्य कल्पः सत्त्वाद्या प्रकृति गुणा यदीक्षया असन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानातात् कथमुपवेद तस्य वर्मा। हरे कृष्ण प्रभु जी। हरे कृष्ण. रमायस मैनन माताजी. हरे कृष्ण प्रभु जी। हरे कृष्ण. स्थिति लय हेतवोऽस्य कल्पाः सत्त्वाद्याः प्रकृतिगुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानाथात् कथमुपवेद तस्य वर्त्मा। हरे कृष्ण. हरे कृष्ण माताजी. विजयश्री माताजी चलिए. हरे कृष्णा प्रभु जी। प्रणाम प्रभु जी। ओम नमो भगवते वासुदेवाय। उत्पत्ति स्थिति लय हेतवो अस्य कल्पाः सत्त्वाद्या प्रकृति गुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानादात् कथमोह वेद तस्य वर्मा। हरे कृष्णा. हरे कृष्ण. गीता सिंह माताजी चलिए. हरे कृष्ण. हरे कृष्णा प्रभु जी। चलिए. हरे कृष्ण. ओम नमो भगवते वासुदेवाय। उत्पत्ति स्थिति लय हेतवोऽस्य कल्पाः सत्त्वाद्या प्रकृति गुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानाथात् कथमुह वेद तस्य वर्त्मा। हरे कृष्ण प्रभु जी। हरे कृष्ण. श्रीजय माताजी चलिए. हरे हरे कृष्ण. कृष्णा प्रभु जी। चलिए. ओम नमो भगवते वासुदेवाय। उत्पत्तिस्थितिलय हेतवोऽस्य कल्पाः सत्त्वाद्या प्रकृतिगुणा यदीक्षया सन् यद्रूपं ध्रुवमकृतं यदेकमात्मन् नानाथात् कथमुपवेद तस्य वर्त्मा। हरे कृष्ण प्रभु जी. हरे कृष्ण. ഓക്കെ, നമുക്ക് നേരത്തെ എടുത്തിട്ടുള്ള 8ാമത്തെ ശ്ലോകത്തിന്റെ പ്രവർത്തനം ഭാവം നോക്കാം, പിന്നെ ഇതിലേക്ക് വരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏഷേവമനുസൃതോ ധ്യായമാനോ മുമുക്ഷൂനാമനാദികാല കർമ്മവാസനാകൃതിതമവിദ്യാമയം ഹൃദയഗ്രന്ഥിം സത്വരജസ്തമോമയം അന്തർഹൃദയം ഗത ആശു നിർഭിനത്തി തസ്യാനുഭാവാൻ ഭഗവാൻ സ്വയംഭുവോ നാരദഃ സഹ തംബുരൂണാം സഭായാം ബ്രഹ്മണഃ സംശ്ലോകയാമാസ. പ്രഥമ ഭാവാർത്ഥം വിശ്വഭക്തിവേദാന്ത സ്വാമിയുടെ പ്രഭുപാദം. ഭൗതിക ജീവിതത്തിൽ നിന്നും മുക്തരാകണമെന്ന് ഗൗരവമായി ആഗ്രഹിക്കുന്ന വ്യക്തികൾ സംഘർഷണ ഭഗവാന്റെ മഹത്വങ്ങൾ ഗുരുശിഷ്യ പരമ്പരയിലുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വചനത്തിൽ നിന്നും ശ്രമിക്കണം. അപ്രകാരം എല്ലായ്പ്പോഴും സംഘർഷനെ ധ്യാനിക്കുന്ന പക്ഷം ഭഗവാൻ അവരുടെ ഹൃദയാന്തരങ്ങളിൽ പ്രവേശിക്കുകയും ഭൗതിക പ്രകൃതിയുടെ വൃത്തികെട്ട മാലിന്യങ്ങൾ തുടച്ചു നീക്കുകയും ഭൗതിക പ്രകൃതിക്ക് മേലെ ഫലേച്ഛാകർമ്മങ്ങളാൽ ആധിപത്യം സ്ഥാപിക്കുവാനുള്ള ആഗ്രഹത്താൽ സ്മരണാതീത കാലം മുതൽ ബന്ധിക്കപ്പെട്ട ഹൃദയത്തിനുള്ളിലെ കടും കെട്ട് കഷ്ണങ്ങളായി ഛേദിക്കുകയും ചെയ്യും.
ബ്രഹ്മദേവന്റെ പുത്രൻ നാരദമുനി എല്ലായ്പ്പോഴും അദ്ദേഹത്തിന്റെ പിതാവിന്റെ സഭയിൽ അനന്തദേവനെ പ്രകീർത്തിക്കുന്നു. അവിടെ അദ്ദേഹം സ്വയം ചിട്ടപ്പെടുത്തിയ നിർവൃതി പകരുന്ന ഗീതങ്ങൾ അദ്ദേഹത്തിന്റെ വാദ്യോപകരണമായ തമ്പുരു മീട്ടി പാടുന്നു. ഭാവാർത്ഥി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചു. അനന്ത ഭഗവാനെ കുറിച്ചുള്ള ഈ വർണ്ണനകളൊന്നും കേവലം ഭാവനയല്ല, അവയെല്ലാം അതീന്ദ്രിയ പരമാനന്ദപൂർണവും യഥാർത്ഥ ജ്ഞാനം നിറഞ്ഞവയുമാണ്. എങ്ങനെ തന്നെയായാലും ഗുരുശിഷ്യ പാരമ്പര്യത്തിലുള്ള ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നും ശ്രവിക്കാത്ത പക്ഷം അവ ഒരുവിനെ ഗ്രഹിക്കാൻ കഴിയില്ല. ബ്രഹ്മദേവൻ പകർന്നു നൽകിയ ഈ ജ്ഞാനം നാരദമുനി തന്റെ തമ്പുരു വീട്ടി നടന്ന് പ്രപഞ്ചം മുഴുവൻ വിതരണം ചെയ്തു. ചിലപ്പോൾ പരമദിയോതപുരുഷനായ ഭഗവാൻ മനോഹരങ്ങളായ കവിതകളാൽ പുകഴ്ത്തപ്പെടുന്നവന്റെ എന്നർത്ഥം വരുന്ന ഉത്തമ ശ്ലോകൻ എന്ന് വിളിക്കപ്പെടാറുണ്ട്. അനന്ത ഭഗവാനെ മഹത്വീകരിക്കുവാൻ നാരദമുനി അനേകം ശ്ലോകങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ സംശ്ലോകയാസാം, തിരഞ്ഞെടുക്കപ്പെട്ട കവിതകളാൽ പുകഴ്ത്തപ്പെടുക എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ഗൗഡീയ സമ്പ്രദായത്തിലുള്ള വൈഷ്ണവർ ബ്രഹ്മദേവനിൽ നിന്നുള്ള ഗുരുശിഷ്യ പരമ്പരയിൽ നിന്നും താഴേക്ക് വന്നവരാണ്. ബ്രഹ്മദേവൻ നാരദമുനിയുടെ ആധ്യാത്മിക ഗുരുവാണ്. നാരദമുനി വ്യാസദേവന്റെ ആധ്യാത്മിക ഗുരുവാണ്. വ്യാസദേവൻ വേദാന്ത സൂത്രത്തിന്റെ വിപുലമായ ഭാഷ്യം എന്ന നിലയിൽ ശ്രീമദ് ഭാഗവതം രചിച്ചു. ആയതിനാൽ ഗൗഡീയ സമ്പ്രദായത്തിലുള്ള എല്ലാ വൈഷ്ണവരും ശ്രീമദ് ഭാഗവതത്തിൽ കൊടുത്തിട്ടുള്ള അനന്തദേവന്റെ കർമ്മങ്ങൾ ആധികാരികമായി അംഗീകരിക്കുകയും അപ്രകാരം അവർക്ക് ഭഗവത് ധാമത്തിലേക്കുള്ള മടക്കം, ഭഗവാനിലേക്കുള്ള മടക്കം സാധ്യമാവുകയും ചെയ്യുന്നു. ഒരു ബദ്ധാത്മാവിന്റെ ഹൃദയത്തിലുള്ള മാലിന്യം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ, പ്രത്യേകിച്ചും രജോ തമോ ഗുണങ്ങളാൽ സൃഷ്ടിക്കപ്പെടുന്ന വലിയൊരു മാലിന്യ കൂമ്പാരം പോലെയാണ്. ഈ മാലിന്യങ്ങൾ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹങ്ങളായും ദുരാർത്ഥികളായും പ്രത്യക്ഷമാകുന്നു. ഇവിടെ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ ഒരുവന് ഗുരുശിഷ്യ പാരമ്പര്യത്തിലൂടെ അതീന്ദ്രിയജ്ഞാനം ലഭിക്കാത്ത പക്ഷം അവൻ ഈ മാലിന്യങ്ങൾ നീങ്ങി പരിശുദ്ധീകരിക്കപ്പെടുന്ന പ്രശ്നമേ ഇല്ല. ശ്രീ പ്രഭുപാദ് കീ ജയ്. 9ാമത്തെ ഓം നമോ ഭഗവതേ വാസുദേവായ. ഉത്പത്തി സ്ഥിതി ലയ ഹേതവോ അസ്യ കൽപഃ സത്വാദ്യാ പ്രകൃതി ഗുണാ യദീശയാസൻ യദ്രൂപം ധ്രുവമകൃതം യേദേകമാത്മൻ നാനാത്താത് കഥമോഹ വേദ തസ്യ പത്മാ. ഭാവാർത്ഥം പരമദിവോത്ത പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ കടാശത്താൽ ഭൗതിക പ്രകൃതിയെ ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് ഹേതുവാകുവാൻ കഴിവുള്ളതാക്കുന്നു. പരമാത്മാവ് അപരിമേയനും അനാദിയുമാകുന്നു. ഏകമാണെങ്കിലും അദ്ദേഹം അനേകം രൂപങ്ങളിൽ പ്രത്യക്ഷനാകുന്നു. പരമോന്നതന്റെ പാതകൾ മനുഷ്യ സമൂഹത്തിന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക? ഭൗതിക ശക്തിക്കുമേലുള്ള പരമോന്നതനായ ഭഗവാന്റെ കടാശത്താൽ സ ഐഷ്യത, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ആവിഷ്കൃതമാവുകയും ഭൗതിക വൈവിധ്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുമെന്ന് വൈദിക സാഹിത്യത്തിൽ നിന്ന് നാം പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം ഭൗതിക ശക്തിക്ക് മേൽ കടാക്ഷിക്കുന്നതിന് മുമ്പ് ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് യാതൊരു സാധ്യതയുമില്ല. സൃഷ്ടിക്കും മുമ്പേ ഭഗവാൻ അസ്തിത്വം ഉണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം ശാശ്വതനും മാറ്റമില്ലാത്തവനുമാകുന്നു. അതുകൊണ്ട് ഒരു മനുഷ്യജീവിക്ക് അവൻ എത്ര വലിയ ശാസ്ത്രജ്ഞനായാലും തത്വചിന്തകനായാലും പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ പാതകൾ എങ്ങനെയാണ് ഗ്രഹിക്കുവാൻ കഴിയുക? ചൈതന്യ ഭാഗവത്തിലെ താഴെ കൊടുത്തിട്ടുള്ള ഉദ്ധരണികൾ ആദിഖണ്ഡത്തിൽ 1:48 മുതൽ 52 വരെയും 1:58 മുതൽ 69 വരെയും അനന്ത ഭഗവാന്റെ മഹത്വങ്ങൾ പറയുന്നു. ചൈതന്യ ചരിതാമൃതം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് ചൈതന്യ ഭാഗവതം എന്നുള്ളത്. അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ആ ശ്ലോകങ്ങളടക്കം പ്രഭുപാദർ ഇവിടെ വിവരിച്ചിരിക്കുന്നു അനന്ത ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച്. ഹി ബ്രഹ്മ കി ശിവ കി സനകാദി കുമാര വ്യാസാശുക നാരദാദി ഭക്തനാമായാങ്ക. ബ്രഹ്മദേവൻ, മഹാദേവൻ, 4 കുമാരന്മാർ, സനകൻ, സനാതനൻ, സനന്ദനൻ, സനത്കുമാരൻ എന്നിവർ, വ്യാസദേവൻ, സുഖദേവ ഗോസ്വാമി, നാരദൻ, ഇവരെല്ലാം പരിശുദ്ധ ഭക്തന്മാരും ഭഗവാന്റെ ശാശ്വത സേവകരുമാണ്. സബരപൂജിത ശ്രീ അനന്ത മഹാശയ
സഹസ്രവദന പ്രഭു ഭക്തിരസമയ. ഭഗവാൻ ശ്രീ അനന്തൻ മുകളിൽ പറഞ്ഞ മാലിന്യ സ്പർശമില്ലാത്ത ഭക്തന്മാരാൽ ആരാധിക്കപ്പെടുന്നു. ആയിരക്കണക്കിന് ഫണങ്ങളുള്ള അദ്ദേഹം എല്ലാ ഭക്തിയുത സേവനത്തിന്റെയും സംഭരണിയാണ്. ആദിദേവ മഹായോഗി ഈശ്വര വൈഷ്ണവ സഭ. അനന്ത ഭഗവാൻ മൂലവ്യക്തിയും മഹാനിഗൂഢ നിയന്ത്രകനുമാണ്. അതേസമയം തന്നെ അദ്ദേഹം ദൈവത്തിന്റെ ഒരു സേവകനാണ്, ഭഗവാന്റെ ഒരു സേവകനാണ്, വൈഷ്ണവനാണ്. അദ്ദേഹത്തിന്റെ മഹത്വങ്ങൾക്ക് അന്തമില്ലാത്തതിനാൽ ആർക്കും അദ്ദേഹത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയില്ല. സേവാശുനിലായ ബേശുന ഠാക്കുരല ആത്മതന്ത്രയെ നമതേ വൈസേന പാതാള. ഭഗവാന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ സേവനത്തെ പറ്റി ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. സ്വയം പര്യാപ്തനായ അനന്തദേവൻ പാതാള ലോകത്തിൽ നിലകൊള്ളുന്നത് എങ്ങനെയെന്ന് ഇനി കേട്ടാലും. ശ്രീനാരദ ഗോസാനി തമ്പുരു കരി സംഗേ സേയശഗായന ബ്രഹ്മസ്ഥാന ശ്ലോക വന്ദേ. എപ്പോഴും തോളിൽ തന്റെ വാദ്യോപകരണമായ തമ്പുരുവുമായി നടക്കുന്ന മഹാമുനി നാരദൻ സദാ അനന്ത ഭഗവാനെ സ്തുതിക്കുന്നു. നാരദമുനി ഭഗവാനെ സ്തുതിക്കുന്ന അനവധി ശ്ലോകങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. സൃഷ്ടിസ്ഥിതി പ്രളയ സത്വദീയത ഗുണ യാഗ്രയ ദൃഷ്ടിപാതേ ഹയയായ പുനഃ പുനഃ. അനന്ത ഭഗവാന്റെ കടാക്ഷം കൊണ്ട് മാത്രം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ പരസ്പര പ്രവർത്തനത്തിലൂടെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്നു. പ്രകൃതിയുടെ ഈ ഗുണങ്ങൾ വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നു. അദ്വിതീയ രൂപ സത്യ അനാദി മഹത്വ തഥാപി അനന്തഹയ കേബുൽ തത്വ. ഭഗവാനെ അദ്വിതീയനായും അനാദിയായ പരമോന്നത സത്യവുമായി മഹത്വപ്പെടുത്തുന്നു. അതിനാൽ അദ്ദേഹം അനന്ത ഭഗവാൻ അഥവാ അനന്തദേവൻ, അപരിമേയൻ എന്ന് വിളിക്കപ്പെടുന്നു. അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ആർക്കാണ് കഴിയുക? ശുദ്ധ സത്വമൂർത്തി പ്രഭു ധാരണ കരുണയ യേ വിഗ്രഹേ സഭാര പ്രകാശ സുലീലയ. അദ്ദേഹത്തിന്റെ രൂപം സമ്പൂർണമായും ആധ്യാത്മികമാണ്. അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ അദ്ദേഹം അത് പ്രത്യക്ഷമാക്കൂ. ഈ ഭൗതിക ലോകത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ രൂപത്തിലൂടെ മാത്രമേ നിർവഹിക്കപ്പെടുകയുള്ളൂ. സംഹാര തരംഗശിഖി സിംഹ മഹാബലി നിജ ജന മനോരഞ്ജേ ഹന കുതുഹലി. അദ്ദേഹം വളരെ ശക്തനും തന്റെ പാർഷദന്മാരെയും ഭക്തന്മാരെയും സദാ സന്തോഷിപ്പിക്കുവാൻ തയ്യാറായുള്ളവരുമാണ്. आनंद नामेरा श्रवण संकीर्तने ये दे मादे के नहीं बोलो ये तेजेना. आशेष जन्मेरा बंदा सिट्टे से हर्षणे अदयेव वैष्णवना चाड़े का भूताना. ये आनंद नामेरा श्रवण संकीर्तने ये दे मादे के नहीं बोलो ये तेजेना जने. आशेष जन्मेरा बंदा ഭൂതാനെ. നമ്മൾ അനന്തദേവന്റെ മഹത്വങ്ങൾ വാഴ്ത്തുന്ന സമൂഹ സങ്കീർത്തനത്തിൽ മുഴുകുവാൻ ശ്രമിക്കുന്ന വർഷം അനേക ജന്മങ്ങളിലൂടെ നമ്മുടെ ഹൃദയങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള അഴുക്കുകൾ തൽക്ഷണം കഴുകപ്പെടും. അതിനാൽ ഒരു വൈഷ്ണവൻ അനന്തദേവനെ മഹത്വപ്പെടുത്തുവാൻ ലഭിക്കുന്ന ഒരവസരവും നഷ്ടപ്പെടുത്തുകയില്ല. ശേഷഭായി സംസാരേരാ ഗതിനഹിയാര അനന്തര നാമേ സർവ ജീവരെ ഉദ്ധാര. അനന്ത ഭഗവാൻ ഈ ഭൗതിക ലോകത്തിലൂടെയുള്ള നമ്മുടെ പ്രയാണം അവസാനിപ്പിക്കുന്നവനാകയാൽ ശേഷൻ അപരിമേയ അന്ത്യം എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മഹത്വങ്ങൾ കീർത്തിക്കുന്നതിലൂടെ മാത്രം എല്ലാവർക്കും മുക്തരാകാൻ കഴിയും. आनंद पृथ्वीगिरी समुद्र सहिदे ये प्रभु धरेण ഗീരേ പാലന കരിതേ. അനന്തദേവൻ തന്റെ ശിരസിൽ അതിബൃഹത്തായ സമുദ്രങ്ങളും പർവ്വതങ്ങളും ഉൾപ്പെടുന്ന ദശലക്ഷക്കണക്കിന് ഗ്രഹങ്ങളോട് കൂടിയ സമഗ്ര പ്രപഞ്ചത്തെയും നിലനിർത്തുന്നു. നേരത്തെ നമ്മൾ എടുത്തു അല്ലെ, കണ്ടു. ഈ പ്രപഞ്ചത്തെ അദ്ദേഹത്തിന്റെ 1000 ഫണങ്ങളിൽ ഒരു ഫണത്തിന്റെ മേലെ
ഒരു കടുക് മണി വെച്ചതുപോലെയേ ഉള്ളൂ എന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെ ആയിരക്കണക്കിന് തലകളുണ്ട്, ശിരസുണ്ട് ആ അനന്തന്. സഹസ്രഫണാരായേക ഫണബിന്ദുയേന അനന്ത വിക്രമന ജാനേനയാചേന. അദ്ദേഹം അത്രയ്ക്ക് ശക്തനും വലിയനുമാകിയാൽ ഈ പ്രപഞ്ചം അദ്ദേഹത്തിന്റെ ഫണത്തിൽ വെറും ഒരു മഴത്തുള്ളി പോലെ നിൽക്കുന്നു. അതെവിടെയാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. പറയുന്നത് അതേ കാര്യം തന്നെ ഇവിടെ പറയുന്നല്ലേ. ഒരു പണത്തിന്റെ മേലെ ഈ പ്രപഞ്ചം നിൽക്കുന്നത് ഒരു മഴത്തുള്ളി വീണതുപോലെ മാത്രമാണ്. അത് എവിടെയാണ് നിൽക്കുന്നത് എന്ന് പോലും അറിയില്ല. ഒരു ചെറിയൊരു മഴത്തുള്ളി വീണ് കഴിഞ്ഞാൽ, ഒരു തുള്ളി ജലം വീണ് കഴിഞ്ഞാൽ അത് അത്ര വലിയ കാര്യമല്ല അല്ലെ. അത്രയും നിസ്സാരമായിട്ടാണ് അനന്ത ഭഗവാൻ ഈ പ്രപഞ്ചത്തെ തന്റെ ശിരസിന്റെ മേലെ, പണത്തിന്റെ മേലെ നിലനിർത്തുന്നത്. സഹസ്രവദനെ കൃഷ്ണ യശ നിരന്തര ഗായിത്യാചേനയാദി ദേവമഹിതര. ഒരു ഫണത്തിൽ ഈ ലോകത്തെ മുഴുവൻ വഹിക്കുന്ന അനന്തദേവൻ അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് വായുകളിൽ ഓരോന്നുകൊണ്ടും കൃഷ്ണന്റെ മഹത്വങ്ങൾ കീർത്തിക്കുന്നു. 1000 നാവുള്ള അനന്തൻ എന്താണ്? അദ്ദേഹത്തിന്റെ ആ നാവുകൾ കൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നു, ഭഗവാനെ കീർത്തിക്കുന്നു. ഗായനെ ആനന്ദ ശ്രീ യശരനാഹി അന്ത ജയഭംഗനാഹി കാരോ ദോഹെ ബലവന്ത. അദ്ദേഹം സ്മരണാതീത കാലം മുതലേ കൃഷ്ണന്റെ മഹത്വങ്ങൾ കീർത്തിക്കുവാൻ തുടങ്ങിയതാണെങ്കിലും അതിന് ഇതുവരെ അന്ത്യം വരുത്തിയിട്ടില്ല. അത്യാപിഹ ശേഷദേവ സഹസ്ര ശ്രീമുഖേ ഗായന ചൈതന്യ യശ അന്തനഹിതക്കെ. ഇന്നും ചൈതന്യ മഹാപ്രഭുവിന്റെ മഹത്വങ്ങളുടെ കീർത്തനം തുറന്നുകൊണ്ടിരിക്കുന്ന അനന്ത ഭഗവാൻ അവയ്ക്കൊരു അന്ത്യം കണ്ടെത്തിയിട്ടില്ല. ചൈതന്യ ഭാഗവത്തിൽ പറയുന്ന കാര്യങ്ങൾ പ്രഭുപാദനോട് പറയുന്ന ചൈതന്യ മഹാപ്രഭുവിന്റെ മഹത്വങ്ങളുടെ കീർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ആരാണോ കൃഷ്ണൻ, അതേ കൃഷ്ണൻ തന്നെയാണ് ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നിരിക്കുന്നത് അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മഹത്വങ്ങളും കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹം ഇപ്പോഴും ആ ഭഗവാന്റെ കീർത്തനങ്ങള്, ആ ഭഗവാന്റെ മഹത്വങ്ങൾ, ഭഗവാന്റെ ലീലകള് സ്തുതിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞു. കലിയുഗത്തില് വന്നിട്ടുള്ളതാണ് കൃഷ്ണവർണം ദിഷാ കൃഷ്ണം സാങ്കോ പാങ്കാസ്തഭാഷണം യജ്ഞ സങ്കീർത്തന പ്രായ. കൃഷ്ണൻ തന്നെ സ്വർണവർണ്ണത്തിൽ അവതരിച്ചിരിക്കുന്നു ഇവിടെ. ആ ഗൗരംഗ മഹാപ്രഭുവിന്റെ, ചൈതന്യ മഹാപ്രഭുവിന്റെ, ഗൗരംഗയുടെ മഹത്വങ്ങള് സദാ ആസ്വദിച്ചുകൊണ്ടേയിരിക്കുന്നു, മഹത്വങ്ങൾ വാഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും അത് തുറന്നുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ എല്ലാ തരത്തിലും സേവനങ്ങൾ ചെയ്തതാണ് അനന്തൻ എന്ന് പറഞ്ഞല്ലേ. ഭഗവാനെ കിടക്കയായിട്ടും ഭഗവാനെ കുടയായിട്ടും എല്ലാ തരത്തിലും ഭഗവാന് സേവനം. സാക്ഷാൽ ബലരാമൻ തന്നെയാണ് അല്ലെ. ബലരാമന്റെ വിസ്തൃതമായിട്ട് സംഘർഷനാണ് അനന്തശേഷനായിട്ട് വന്നത്. ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെ. ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ അത്രയും മാധുര്യമുള്ളതാണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലെ. എന്തിനേറെ ആ മഹാദേവൻ ആ സംഘർഷണ ഭഗവാനെ നേരത്തെ നാമം ജപിക്കുന്നതായിട്ട് പറഞ്ഞു അല്ലെ. മായാപൂരില്, നവദ്വീപില് മായാപൂരില് അവിടെ രാജ്പൂർ ജഗന്നാഥ് ക്ഷേത്രമുണ്ട്. ജഗന്നാഥ് ബലദേവ് സുഭദ്രയുടെ ക്ഷേത്രം. ഇപ്പോഴത് ഇസ്കോണിന്റെ ഇതിലാണ്. ഇസ്കോൺ മായാപൂരാണ് അത് ഏറ്റെടുത്തിട്ട് നടത്തുന്നത്. ആരും നോക്കാനൊന്നും ആളില്ല. എനിക്ക് ജഗന്നാഥ ഭഗവാനെ വിശന്നപ്പോൾ അവിടുന്ന് ഇറങ്ങി വന്നു എന്നാ പറയും. ഞാൻ ഇസ്കോൺ മായാപൂരിലേക്ക് പോകുന്നതാണെന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന്. പിന്നീട് അങ്ങനെ അവിടെ ക്ഷേത്രം നിർമ്മിച്ചിട്ട് അവിടെ നമ്മുടെ ഗുരു മഹാരാജായിട്ട് ശ്രീ ജയപ്രകാശ സ്വാമിയുടെ നേതൃത്വത്തിൽ അവിടെ അത് ഏറ്റെടുക്കുകയും അതിന്റെ പിന്നീട് അവിടെ പൂജകളും ഭഗവാന്റെ നിവേദ്യമൊക്കെ ശരിയായ രീതിയിൽ നടത്തുന്നു. ഇവിടുന്ന് ഭക്തന്മാരെ ജഗന്നാഥപുരിയിൽ അയച്ചിട്ട് ജഗന്നാഥ ഭഗവാൻ എങ്ങനെയാണോ സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്, അതിന്റെ ചേരുവകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള സ്വീറ്റ്സ് ആണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്, അതൊക്കെ പഠിക്കാനായിട്ട് ഭക്തന്മാരെ അവിടെ അയക്കുകയും അതൊക്കെ പഠിച്ചു വന്നിട്ട് അവിടെ രാജ്പൂർ ജഗന്നാഥ് ഭഗവാന് നല്ല നിവേദ്യങ്ങൾ, ചപ്പൻ പോകും മറ്റുള്ള നിവേദ്യങ്ങളും ധാരാളം സ്വീറ്റ്സും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ അവിടെ ആദ്യകാലങ്ങളിൽ
അവിടെ ക്ഷേത്രമൊന്നും ഇല്ലാതെ ആ സമയത്ത് അവിടെ എപ്പോഴും ഒരു ശബ്ദം കേട്ടുകൊണ്ടേയിരിക്കും. ആൾക്കാരൊക്കെ ഭയപ്പെട്ടു. ഗൗരംഗ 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 എന്നിങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ വിചാരിച്ചു വേറെ എന്തോ പിശാച എന്തോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ പേടിച്ചിട്ട് ആ വഴി പോവാത്തായി. അവിടെ ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാം, രാജ്പൂർ ജഗന്നാഥ് ഭഗവാന്റെ അവിടെ ആ മുറ്റത്തായിട്ട് അതിനടുത്തായിട്ട് ആ ക്ഷേത്രത്തിനടുത്തായിട്ട് തന്നെ വലിയ ആൽമരം കാണാം, വലിയ ആൽമരം. അപ്പൊ അതില് അവിടെ ശിവനും പാർവതിയും സദാസമയവും ഗൗരംഗ മഹാപ്രഭുവിന്റെ കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. ഗൗരംഗ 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 എന്നിങ്ങനെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അത് കേട്ടിട്ട് അവിടെയുള്ള നാട്ടുകാരൊക്കെ എന്താണ്, എന്തോ പ്രേതഭൂതങ്ങളാ എന്തോ ആണെന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് ആ ഭാഗത്തേക്ക് പോവാറില്ലായിരുന്നു. അപ്പൊ ഇപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ ആയിട്ട് ചെറിയ ആ ഒരു സ്ഥലമൊക്കെ വൃത്തിയായിട്ട് അവർ സൂക്ഷിച്ചിട്ട് വിളക്കൊക്കെ വെക്കുന്നുണ്ട് ഇപ്പോഴും. ഇപ്പൊ ഇതിൽ പറഞ്ഞിരുന്നത് അനന്തൻ പോലും ഇപ്പോഴും ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ ഇപ്പോഴും വിവരിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഇപ്പോഴും ആ ലീലകൾ വർണ്ണിച്ചുകൊണ്ടേയിരിക്കുന്നു 1000 തലയുള്ള അനന്തൻ പോലും. അപ്പൊ അതുപോലെ തന്നെയാണ് ശിവനും ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അല്ലെ, വൈഷ്ണവാനാമിദാശ. ആ ശിവനും ഭഗവാന്റെ നാമം ഗൗരംഗ ഗൗരംഗ എന്ന് ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. പത്താമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ മൂർത്തിന പുരകൃപയാ ബപാര സത്വം സംശുദ്ധം സദസിതം വിപാദിയത്ര ലീലാമൃഗപതിരാദതേ അനവദ്യാമദാതും സ്വജനമനാം സ്യുതാരവീര്യഃ. മൂർത്തിന പുരകൃപയാ ബപാര സത്വം സംശുദ്ധം സദസിതം വിപാദിയത്ര ലീലാമൃഗപതിരാദേതേ അനവദ്യാമദാതും സ്വജനമനാസ്യുദാരവീര്യഃ. സൂക്ഷ്മവും സ്ഥൂലവുമായ പദാർത്ഥത്തിന്റെ അസ്തിത്വത്തിന്റെ ആവിഷ്കാരം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ഉള്ളിൽ നിന്നാണ്. സ്വന്തം ഭക്തന്മാരോടുള്ള അഹേതുകമായ കാരുണ്യത്താൽ അദ്ദേഹം അതീന്ദ്രിയങ്ങളായ വിഭിന്ന രൂപങ്ങൾ പ്രദർശിപ്പിക്കുന്നു. പരമോന്നതനായ ഭഗവാൻ അങ്ങേയറ്റം ഉദാരമതിയും എല്ലാ യോഗശക്തിയുടെയും ഉടമയുമാണ്. ഭക്തന്മാരുടെ മനസ്സുകൾ കീഴടക്കാനും അവരുടെ ഹൃദയങ്ങൾക്ക് ആനന്ദം പകരാനും അദ്ദേഹം വിവിധ അവതാരങ്ങൾ എടുക്കുകയും ലീലകളാടുകയും ചെയ്യുന്നു. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ശ്രീ ജീവഗോസ്വാമി ഈ ശ്ലോകം താഴെ കൊടുത്തിട്ടുള്ളതുപോലെ വിവർത്തനം ചെയ്തിരിക്കുന്നു. സർവ്വകാരണങ്ങളുടെയും കാരണം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനാണ്. അദ്ദേഹത്തിന്റെ ഇച്ഛയാലാണ് സൂക്ഷ്മവും സ്ഥൂലവുമായ പദാർത്ഥങ്ങൾ പരസ്പര പ്രവർത്തനം നടത്തുന്നത്. തന്റെ പരിശുദ്ധ ഭക്തരുടെ ഹൃദയങ്ങളെ ആഹ്ലാദിപ്പിക്കുവാൻ അദ്ദേഹം നാനാവിധ അവതാരങ്ങൾ എടുക്കുന്നു. ഉദാഹരണത്തിന് ഭക്തന്മാരുടെ സന്തോഷത്തിനായി ഭൂമിയെ ഗർഭോദക സമുദ്രത്തിൽ നിന്ന് ഉയർത്താൻ അദ്ദേഹം വരാഹമായി അവതരിച്ചു. പ്രഭുപാദിക്ക് 11ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യന്നാമശ്രുതമനുകീർത്തയേതസ്മദാർത്തോ വായതി പതിത പ്രളംബനാത്വാ അന്ത്യം ഹസപതി നൃണാമ അശേഷമന്യം കം ശേഷാത് ഭഗവതാ ആശ്രയേൻ മുമുഷുഃ. യന്നാമശ്രുതമനുകീർത്തയേതസ്മദാർത്തോ വായതി പതിത പ്രലംബനാത്വാ അന്ത്യം ഹസപതി നൃണാമശേഷമന്യം കം ശേഷാത് ഭഗവത ആശ്രയേൻ മുമുഷുഃ. ഒരു വ്യക്തി ദുഃഖിതനാവുകയോ തരം താഴ്ത്തപ്പെടുകയോ ചെയ്താൽ പോലും അവൻ യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നും ശ്രവിച്ച് ഭഗവാന്റെ ദിവ്യനാമം ജപിച്ചാൽ ആ നിമിഷം പരിശുദ്ധീകരിക്കപ്പെടും. അവൻ ഭഗവാന്റെ നാമം ജപിക്കുന്നത് യാദൃശികമായോ തമാശയ്ക്കോ ആണെങ്കിൽ പോലും അവനെ ശ്രവിക്കുന്നവനും സർവ്വപാപങ്ങളിൽ നിന്നും മോചിതരാകും. അതിനാൽ ഭൗതിക ഗുരുക്കളിൽ നിന്നും ബന്ധനമുക്തി കാക്ഷിക്കുന്ന ഒരാൾ ശേഷ ഭഗവാന്റെ നാമജപം എങ്ങനെ ഒഴിവാക്കും? ഒരുവൻ മറ്റാരെ ശരണം പ്രാപിക്കും? പ്രഭുപാദ് 12ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ മൂർധന്യാർപ്പിതമണുവത് സഹസ്രമൂർധനോ ഭൂഗോളം സഗിരിസരിൽ സമുദ്രസത്വം ആനന്ദ്യാദ നിമിത വിക്രമസ്യ ഭൂമ്നഃ ഗോവീര്യാണ്യാദിഗണയേ സഹസ്രജിഹ്വാ മൂർധന്യാർപ്പിതമണുവത് സഹസ്രമൂർധനോ ഭൂഗോളം സഗിരിസരിൽ സമുദ്രസത്വം
ആനന്ദ്യാത് നിമിത വിക്രമസ്യ ഭൂമ്നഃ കോ വീര്യാണി ഗണരേ സഹസ്രജിഹ്വാ. ഭഗവാൻ അപരിമേയനാകിയാൽ ആർക്കും അദ്ദേഹത്തിന് ശക്തി തിട്ടപ്പെടുത്തുവാൻ കഴിയില്ല. അനേകം മഹാപർവ്വതങ്ങളും നദികളും സമുദ്രങ്ങളും വൃക്ഷങ്ങളും ജീവസത്തകളുമുള്ള ഈ പ്രപഞ്ചം അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് ഫലങ്ങളിൽ ഒന്നിൽ കേവലം ഒരു പരമാണുവിനെ പോലെ നിലകൊള്ളുന്നു. ഒരുവന് ആയിരക്കണക്കിന് നാവുകൾ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മഹിമകൾ വർണ്ണിക്കുവാൻ കഴിയുമോ? 13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം പ്രഭാവോ ഭഗവാനനന്ദോ ദുരന്ത വീര്യോ ഗുണാനുഭാവഃ മൂലൈരസായ സ്ഥിതിയാത്മതന്ത്രോ യോ ലീലയാശ്മാം സ്ഥിതേ വിഭർത്തി. ഏവം പ്രഭാവോ ഭഗവാനനന്ദോ ദുരന്ത വീര്യോ ഗുണാനുഭാവഃ മൂലൈരസായ സ്ഥിതയാത്മതന്ത്രോ യോ ലീലയാശ്മാം സ്ഥിതേ വിഭർത്തി. ശക്തിപൂർണനായ അനന്ത ഭഗവാന്റെ മഹിമനീയ ഗുണങ്ങൾക്ക് അന്തമില്ല. തീർച്ചയായും അദ്ദേഹത്തിന്റെ ശക്തി അപരിമേയമാണ്. സ്വയം പര്യാപ്തനാണെങ്കിലും അദ്ദേഹം സ്വയം സകലതിന്റെയും സഹായിയാണ്. അധോതല ഗ്രഹ സംവിധാനത്തിന് താഴെ നിവസിക്കുന്ന അദ്ദേഹം ഈ പ്രപഞ്ചത്തെ മുഴുവൻ വളരെ ലാഘവമായി താങ്ങി നിർത്തുന്നു. പ്രഭുപാദകീ ജയ്. 14ാമത്തെ ശ്ലോകം. ഏതാഹേവേഹ നൃപൃരൂപഗന്ധവ്യ ഗതയോ യഥാ കർമ്മ വിനിർമ്മിതാ യഥോപദേശമനുവർണിതാ കാമാൻ കാമയമാനഹി. ഏതാഹേവേഹ നൃപിരൂപഗന്ധവ്യ ഗതയോ യഥാ കർമ്മ വിനിർമ്മിതാ യഥോപദേശമനുവർണിത കാമാൻ കാമേയമാനഹി. വർത്തനം ഭാവാർത്ഥന സാംസ്കൃത പ്രഭുപാദ. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ബദ്ധാത്മാവുകളുടെ ഫലേച്ഛാകർമ്മങ്ങൾക്കും അഭിലാഷങ്ങൾക്കും അനുസരിച്ചുള്ള ഈ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിയെ കുറിച്ച് എന്റെ ആധ്യാത്മിക ഗുരുവിൽ നിന്നും ശ്രവിച്ചത് പ്രകാരം ഞാൻ പൂർണ്ണമായി നിന്നോട് വിവരിച്ചു. അളവറ്റ ഭൗതിക മോഹങ്ങളുള്ള ആ ബദ്ധാത്മാവുകൾ വിവിധ ലോകങ്ങളിൽ വിവിധ സാഹചര്യങ്ങൾ നേടി ഈ ഭൗതിക സൃഷ്ടിക്കുള്ളിൽ ജീവിക്കും. ഇത് സംബന്ധിച്ച് ഭക്തി വിനോദ് ഠാക്കൂർ പാടുന്നു. അനാദികരമ ഫലേ പഠിവർണവജലേ തരിവരേ നാദിക്കിയുപായ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഞാൻ എന്റെ ഭൗതിക ജീവിതം ആരംഭിച്ചത് എപ്പോഴാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഞാൻ തീർച്ചയായും അജ്ഞതയുടെ അഗാധ സമുദ്രത്തിൽ നിവസിച്ചതായി ഞാൻ അറിയുന്നു. അതിൽ നിന്നും പുറത്തു കടക്കാൻ അങ്ങയുടെ അരവിന്ദ പാദങ്ങളെ ശരണം പ്രാപിക്കല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്നും ഇപ്പോൾ ഞാൻ കണ്ടറിയുന്നു. അതേപോലെ ശ്രീ ചൈതന്യ മഹാപ്രഭു താഴെ പറയുന്ന പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. ഐനന്ദതനുജകിങ്കരം വദിതം മാം വിഷമേ ഭവാംബുദോ കൃപയാ തവ പാദ പങ്കജാ സ്ഥിതധൂളി സദൃശം വിചിന്തയാ. ഐനന്ദതനുജകിങ്കരം വദിതം മാം വിഷമേ ഭവാംബുദോ കൃപയാ തവ പാദ പങ്കജ സ്ഥിതധൂളി സദൃശം വിചിന്തയാ. ശിക്ഷാഷ്ടകത്തിലുള്ള പ്രാർത്ഥന അല്ലെ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, നന്ദ മഹാരാജാവിന്റെ പുത്ര, ഞാൻ അങ്ങയുടെ ശാശ്വത സേവകനാണ്. ഏതു വിധത്തിലോ ഞാൻ ഈ അജ്ഞാന സാഗരത്തിൽ നിബദിച്ചു പോയി. ആകയാൽ ഈ ഭൗതിക ജീവിതത്തിന്റെ ഭീകരാവസ്ഥയിൽ നിന്നും എന്നെ ദയവായി രക്ഷിക്കണമേ എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രാർത്ഥനയിലൂടെ പറഞ്ഞു. 15ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഏതാഹവിദീർഹിരാജൻ പുംസാ പ്രവൃത്തിലക്ഷണസ്യ ധർമ്മസ്യ വിഭാഗതയാ ഉച്ഛാവചാ വിസദൃശ യഥാ പ്രശ്നം വ്യാജഖ്യേ കിമന്യത് കഥയാമ ഇതി. ഏതാവതീർഹിരാജൻ പുംസ പ്രവൃത്തിലക്ഷണസ്യ ധർമ്മസ്യ വിഭാഗതയാ ഉച്ഛാവചാ വിസദൃശ യഥാ പ്രശ്നം വ്യാജഖ്യേ കിമന്യത് കഥയാമ ഇതി. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ജനങ്ങൾ പൊതുവെ അവരുടെ വ്യത്യസ്ത ആഗ്രഹങ്ങൾക്കനുസരിച്ച് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും അതിന്റെ ഫലമായി വ്യത്യസ്ത ഗ്രഹങ്ങളിൽ അവർക്ക് വ്യത്യസ്ത ശരീരങ്ങൾ ലഭിക്കുന്നത് എങ്ങനെയാണെന്നും ഞാൻ വിവരിച്ചു. താങ്കൾ കാര്യങ്ങൾ എന്നോട് അന്വേഷിക്കുകയും
ഞാൻ പ്രാമാണികയിൽ നിന്നും കേട്ടതിനനുസരിച്ച് താങ്കൾക്ക് വിവരിച്ചു തരികയും ചെയ്തു. ഇനി എന്താണ് ഞാൻ പറയേണ്ടത്? ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 25-ാം അധ്യായം അനന്ത ഭഗവാന്റെ മഹത്വങ്ങൾ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गुरु प्रेमानंदे हरे हरि बोल. हरे कृष्ण. ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ടുള്ള ബലരാമൻ അല്ലെ, ബലരാമന്റെ വിസ്തരണമാണ് സംഘർഷണ ഭഗവാൻ. ആ സംഘർഷണ ഭഗവാൻ തന്നെയാണ് അനന്തശേഷനായിട്ട് ഭഗവാൻ പലതരത്തിലും സേവനങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലെ. അപ്പോ ആനന്ദന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. നമ്മൾ നേരത്തെ ഓരോ ഗ്രഹങ്ങളെ കുറിച്ചിട്ടും അല്ലെ, ഇവിടെയുള്ള ആ സപ്തദ്വീപുകളെ കുറിച്ചിട്ടും അല്ലെ, അതിൽ തന്നെയുള്ള ആ ഓരോരോ വർഷത്തെ കുറിച്ചിട്ടും ഭാരത വർഷത്തെ കുറിച്ചിട്ടും മരിവർഷം, അങ്ങനെ ഓരോരോ വർഷങ്ങളെ കുറിച്ചിട്ടും ഒക്കെ വിവരിക്കുകയുണ്ടായി അല്ലെ. അതിലൊക്കെ ലക്ഷക്കണക്കിന് യോജന അല്ലെ, അത്രയും വിസ്തൃതിയുള്ളതാണ് ഓരോന്നോരോന്ന് നോക്കുമ്പോൾ അല്ലെ. അങ്ങനെ അത് ഇവിടെ ഈ ഭൂമണ്ഡലത്തിലുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. അങ്ങനെ ഈ 14 ലോകങ്ങളും അല്ലെ എല്ലാറ്റിനെയും താങ്ങി നിർത്തുകയും വിശ്വപ്രപഞ്ചത്തെ മുഴുവൻ താങ്ങി. ഇത് നമ്മൾ ജീവിക്കുന്ന ഒരു ചെറിയ ബ്രഹ്മാണ്ടമാണെന്നാ പറയുന്നത്. നമ്മൾ ജീവിക്കുന്ന ബ്രഹ്മാണ്ടം 4 തലയുള്ള ബ്രഹ്മാവുള്ള ഈ ബ്രഹ്മാണ്ടം ചൈതന്യ ചരിതാമത്തിലൊക്കെ നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി അല്ലെ. ശ്രീമദ് ഭാഗവത്തിലും പറയുന്നു, ബ്രഹ്മവിമോഹന ലീലയിലെ അതിനെയൊക്കെ പറയുന്നുണ്ട്. എന്താണ്, അനേകം ബ്രഹ്മാവുകളുണ്ട്, അനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അതിലൊക്കെ ഇവിടെ 4 തലയുള്ളതാണെങ്കിൽ 8 തലയുള്ളതും 10 തലയുള്ളതും 100 തലയുള്ളതും ആയിരക്കണക്കിന് ശിരസുകളുള്ള ബ്രഹ്മാവ് വരെയുണ്ട് എന്ന് പറഞ്ഞു. അത്രയും വിസ്തൃതമായ ബ്രഹ്മാണ്ടങ്ങളുണ്ടെന്ന്. ഒരു ചെറിയ ബ്രഹ്മാണ്ടമാണ് ഇത് അല്ലെ. ഇവിടെയുള്ള ആ ചെറിയ ബ്രഹ്മാണ്ടത്തിലുള്ളതാണ് 4 തലയുള്ള ബ്രഹ്മാണ്ടം അല്ലെ. ഇതിന്റെ വിസ്തൃതി, ഇതിന്റെ ഉള്ളിലുള്ള ആ ചെറിയ ഭൂമിയുടെ വിസ്തൃതി നേരത്തെ പറഞ്ഞു, മറ്റുള്ള ഗ്രഹങ്ങളെ വിസ്തൃതിയൊക്കെ പറഞ്ഞു അല്ലെ. അതൊക്കെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിസ്തൃതിയുള്ളതാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെയുള്ള എല്ലാം ചേർന്നിട്ടുള്ള ഈ ബ്രഹ്മാണ്ടത്തെ ഇതൊരു ചെറിയ ബ്രഹ്മാണ്ടം, അങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട് അല്ലെ. ഇതിനെയൊക്കെ നിലനിർത്തി പോരുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. ആ പറയുന്ന ഒരു നേരത്തെ പറഞ്ഞു അല്ലെ, ശ്ലോകത്തിൽ നേരത്തെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കടുകുമണി എങ്ങനെയാണോ അത്രയും സൂക്ഷ്മമായിട്ടാണ് അനന്തന്റെ ആ വലുപ്പം വെച്ച് നോക്കുമ്പോൾ അനന്തന്റെ ഫണത്തിലുള്ള ഒരു പ്രപഞ്ചം എന്ന് പറയുന്നത്. അതിന്റെ ആ ഫണത്തിന്റെ മേലെ ഒരു കടുകുമണി വെച്ചത് വാരിയിരുന്നു. അതുപോലെ തന്നെ പറഞ്ഞു, ഒരു മഴത്തുള്ളി ഉറ്റിയ പോലെ മാത്രമേ ഈ പ്രപഞ്ചത്തെ അവിടെ കാണാനായിട്ട് സാധിക്കും. അത്രയും സൂക്ഷ്മമായിട്ട് മാറും. അത്രയും വലിയ രൂപമാണ് അനന്തശേഷന്റെ. ഇതെന്താണ് ഈ പറഞ്ഞു താഴെയുള്ള അല്ലെ 7 ലോകങ്ങളെ കുറിച്ച് പറഞ്ഞു, പാതാള ലോകം വരെ പറഞ്ഞു. അതിനും താഴെയായിട്ടാണ് അനന്തശേഷന്റെ വാസസ്ഥലം എന്ന് പറഞ്ഞു. ഇതിനൊക്കെ ഈ വിശ്വപ്രപഞ്ചത്തെ മുഴുവൻ താങ്ങി നിർത്തുന്നത് അനന്തശേഷനാണ് അല്ലെ. നമ്മൾ നേരത്തെ അനന്തശേഷനെ കുറിച്ചുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മൾ ചൈതന്യ ചരിതാമത്തിൽ പഠിക്കുകയുണ്ടായി. അദ്വൈത ആചാര്യന്റെ മഹത്വങ്ങൾ പഠിക്കുമ്പോൾ അതിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. അനന്തനെ കുറിച്ചുള്ള ആ ശ്ലോകങ്ങളൊക്കെ നേരത്തെ പഠിക്കുകയുണ്ടായി.
संघर्षण कारण दोयशाही गर्भोदकशाही च प्रयोक्तिशाही शेष च यस्माकला സാന്നിധ്യാനന്ദകയ രാമാശരണം മമാസ്തു. നിത്യാനന്ദ പ്രഭുവിന്റെ നിത്യാനന്ദ പ്രഭുവിന്റെ അത് പറയുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് അല്ലെ. അദ്വൈതാചാര്യര് മഹാവിഷ്ണുവിന്റെ തന്നെ അവതാരമാണ്. അതിലും പറയുന്നുണ്ട്, നിത്യാനന്ദ പ്രഭുവിന്റെയിലും അത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അനന്തം തന്നെയാണ് ബലരാമന്റെ വിസ്തരണമാണ് നിത്യാനന്ദ പ്രഭു അല്ലെ. അപ്പൊ ആ നിത്യാനന്ദ പ്രഭുവിന്റെ ലീലകൾ നമ്മൾ എടുക്കുമ്പോൾ നേരത്തെ പറയുകയുണ്ടായി. അപ്പൊ എല്ലാ വിസ്തരണങ്ങളും ഉണ്ടായിട്ടുള്ളത് ആ ബലരാമനിൽ നിന്നാണ് അല്ലെ. ആ ബലരാമൻ തന്നെയാണ് സംഘർഷണ ഭഗവാനായിട്ട് വിസ്തരിച്ചത്. ആ സംഘർഷണ ഭഗവാനെയാണ് ശിവൻ ആരാധിക്കുന്നത്. അതുപോലെ തന്നെ ധാരാളം മഹാത്മാക്കളായിട്ടുള്ള വ്യക്തികൾ ഭക്തന്മാരെ ആരാധിക്കുന്നതിനെ കുറിച്ചിട്ട് പറയുകയുണ്ടായി അല്ലെ. നമ്മളിനി 6-ാം സ്കന്ധത്തിൽ പഠിക്കും ചിത്രകേതു മഹാരാജാവിനെ കുറിച്ചിട്ട്. ചിത്രകേതു മഹാരാജാവ് സംഘർഷണ ഭഗവാന്റെ പ്രിയഭക്തനാണ്. അപ്പൊ അങ്ങനെയാണ് തമാശ രൂപത്തിൽ മഹാദേവനെ പരിഹസിച്ചപ്പോൾ പാർവതി ദേവി ശപിക്കുകയുണ്ടായത്. പിന്നെ രുദ്രാസുരനായിട്ട് മാറി. അതൊക്കെ നമ്മൾ അടുത്ത സ്കന്ധത്തിൽ പഠിക്കും. അപ്പോ പറഞ്ഞിരുന്നത് മഹാദേവൻ അല്ലെ, വൈഷ്ണവാനാം നിദാശം, ഏറ്റവും വലിയ വൈഷ്ണവനാണ് മഹാദേവൻ. ആ മഹാദേവനും ആരുടെ ആണ്? സംഘർഷണ ഭഗവാനെ ധ്യാനിക്കുന്നു, സംഘർഷണ ഭഗവാന്റെ നാമം ജപിക്കുന്നു. അതുപോലെ ചിത്രകേതു അങ്ങനെ ധാരാളം. ചില മധ്വാചാര്യർ അദ്ദേഹം ഉടുപ്പി കൃഷ്ണനെ ആരാധിച്ചു. അതിനടുത്ത് തന്നെ അനന്ത ഭഗവാന്റെ പ്രതിഷ്ഠയും ഇവിടെ ഉടുപ്പിയിൽ വന്നാൽ നിങ്ങൾക്ക് കാണാം. അവിടെ ഒരു ചെറിയ ഓൾട്ടർ ആക്കിയിട്ട് അവിടെ അനന്ത ഭഗവാൻ അവിടെ വിശ്രമിക്കും. അനന്തമൂർത്തി അവിടെ. അപ്പൊ അവിടെയുള്ള ആ നിധിക്ക് കാവലിരിക്കുന്നു. നേരത്തെ പറഞ്ഞു മധ്വാചാര്യർക്ക് ഒരു രാജാവ് ധാരാളം പാരിതോഷികങ്ങൾ നൽകിയിട്ടുണ്ട്. രത്നങ്ങളും സ്വർണങ്ങളും മറ്റുള്ള അമൂല്യ വസ്തുക്കളും. ഇതൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ആദ്യം സ്വീകരിച്ചില്ല എങ്കിലും അദ്ദേഹം നിർബന്ധിച്ചപ്പോൾ അതൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് എടുക്കുവാനായിട്ട് അതൊക്കെ സ്വീകരിക്കും. അതൊക്കെ അവിടെ സൂക്ഷിച്ചിട്ട് അതിന് അനന്തന അതിന്റെ മുകളിൽ അവിടെ ഇരിക്കുന്നു എന്ന് പറയും. ഏതെങ്കിലും കാലത്ത് ദാരിദ്ര്യം ഉണ്ടായാല് അത് എടുക്കാനും ഉപയോഗിക്കുവാനും നിർദ്ദേശം നൽകിയിരിക്കുന്നു ഉടുപ്പിയിൽ. ഉടുപ്പിയിൽ പോയാലും നിങ്ങൾക്ക് കാണാം അനന്തന്റെ ആ ഒരു മനോഹരമായിട്ടുള്ള രൂപമുണ്ടാവും. അപ്പോ ഇവിടെ പറയുന്നു, ഉയർന്ന ഭക്തന്മാരൊക്കെ അവരൊക്കെ അനന്ത ഭഗവാനെ സ്തുതിച്ചിരുന്നു, അനന്ത ഭഗവാനെ ആരാധിച്ചിരുന്നു. ആർക്കാണ് അനന്ത ഭഗവാനെ ആരാധിക്കാതിരിക്കുവാൻ കഴിയുക? ഭഗവാനാണ്, അതേസമയം തന്നെ സേവകനുമാണ് അല്ലെ. ഭഗവാന് ശയ്യയായിട്ടും കുടയായിട്ടും ഒക്കെ അനന്തൻ കൂടെ തന്നെ അല്ലെ. ഇവിടെ ചൈതന്യ ഭാഗവതത്തിൽ നിന്നുള്ള കുറെ കാര്യങ്ങൾ പ്രഭുപാദർ ഇവിടെ വിശദീകരിക്കുന്നു. അനന്ത ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ചിട്ട് ചൈതന്യ ഭാഗവതത്തിൽ. അവിടെ പറയുന്നു, ഒരു മനുഷ്യ ജീവിക്കുക അവൻ എത്ര വലിയ ശാസ്ത്രജ്ഞനായാലും തത്വചിന്തകനായാലും പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ പാദങ്ങൾ എങ്ങനെയാണ് ഗ്രഹിക്കാൻ കഴിയും? ചൈതന്യ ഭാഗവതത്തിൽ കൊടുത്തിട്ടുള്ള ഉദ്ധരണികൾ പറയുന്നു എന്ന് പറഞ്ഞു. പ്രഭുപാദർ പറയുന്ന അനന്തന്റെ മഹത്വങ്ങൾ പറയുന്നു. അതിൽ പറയുന്നത് ബ്രഹ്മാവ്, മഹാദേവൻ, 4 കുമാരന്മാർ, സനകൻ, സനാതനൻ, സനന്ദനൻ, സനത്കുമാരൻ, വ്യാസദേവൻ, ശുഭദേവ ഗോസ്വാമി, നാരദർ ഇവരെല്ലാം പരിശുദ്ധ ഭക്തന്മാരും ഭഗവാന്റെ സേവകരുമാണ്. ഇവരൊക്കെ ആ അനന്ത ഭഗവാനെ സ്തുതിക്കുന്നവരാണ്, അനന്ത ഭഗവാന്റെ ഭക്തന്മാരാണെന്ന് പറയുന്നു. ഭഗവാൻ ശ്രീ അനന്തന്റെ മുകളിൽ പറഞ്ഞ മാലിന്യങ്ങളില്ലാത്ത ഭക്തന്മാരെ ആരാധിക്കപ്പെടുന്നു. ആയിരക്കണക്കിന് പണങ്ങളുള്ള അദ്ദേഹം എല്ലാ ഭക്തിത സേവനത്തിന്റെയും സംഭരണിയാണ്. എല്ലാ ഭക്തിത സേവനങ്ങളും അനന്തനാണ് ഭഗവാന് നേരിട്ട് ചെയ്യുന്നത് അല്ലെ. ഇപ്പോ ആനന്ദൻ അല്ലെ, അത് തന്നെയാണ് ബലരാമൻ. ബലരാമൻ തന്നെയാണ് ആദി ഗുരു അല്ലെ, ആധ്യാത്മിക ഗുരുവിന്റെ രൂപത്തില് വന്നിരിക്കുന്നത്. അപ്പോ നമ്മൾ എന്താ പറയാ, നമ്മൾ യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഇപ്പം ഒരു പൂജാരി ആയിക്കോട്ടെ, അദ്ദേഹം
നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നു, പൂജകൾ ചെയ്യുന്നു. ഇതൊന്നും വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരാണ് വിചാരിക്കുന്നത് നമ്മൾ ചെയ്തു, ഞാൻ ചെയ്യുന്നു, അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇല്ല. നമ്മൾ ഗുരുവിനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഗുരുവാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഗുരുവാണ് ഭഗവാന്റെ പ്രതീതി നേരിട്ട് സേവനങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാൻ ഏൽപ്പിച്ചത്. അപ്പൊ ആ ഗുരുവിനെ നമ്മൾ സഹായിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ വൃന്ദാവനത്തിൽ മായപ്പൂരിലൊക്കെ പോയാൽ കാണാൻ സാധിക്കും. നമ്മുടെ അമ്പലത്തിലൊക്കെ വെക്കും. ഏത് പൂജാരിയാണോ സേവനം ചെയ്തത് ആ പൂജാരിയുടെ ആധ്യാത്മിക ഗുരുവിന്റെ ഫോട്ടോ വെക്കും, ശ്രീല പ്രഭുപാദരുടെ ഫോട്ടോയുടെ അടുത്തായിട്ട് താഴെ. അപ്പൊ ആ ആധ്യാത്മിക ഗുരുവിലൂടെയാണ് എല്ലാ സേവനങ്ങളും ഭഗവാനെ നിർവഹിക്കുന്നത്. നമ്മളൊരു നിമിത്തം മാത്രം ഭവസവിശാസിനി അല്ലെ. ഇപ്പോ എന്താ പറയാ, പലരും അങ്ങനെ കരുതും ഞങ്ങൾ വലിയ പൂജാരിയാണ്, അങ്ങനെയൊക്കെ. നേരിട്ട് ഭഗവാന് നേരിട്ട് നമുക്ക് ഭഗവാന് സേവനങ്ങൾ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല. നമ്മള് ഗുരുവിനെ സഹായിക്കുന്നു. നമ്മളെല്ലാം തയ്യാറാക്കിയിട്ട് ആ ഗുരുവിനെ ഏൽപ്പിക്കുന്നു. ഗുരുവാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. നമ്മള് ഗുരുവിനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഗുരു ആരാണ്? ഭഗവാന്റെ തന്നെ പ്രതീതിയാണ്. നിത്യാനന്ദ പ്രഭു ബലരാമനാണ് ആദി ഗുരു നേരത്തെ പറഞ്ഞു അല്ലെ. ആ ബലരാമന്റെ തന്നെ പ്രതീതിയാണ് ആധ്യാത്മിക ഗുരു എന്ന് പറഞ്ഞു. അനന്ത ഭഗവാൻ മൂലവ്യക്തിയും മഹാനിഗൂഢ നിയന്ത്രകനുമാണ്. അതേസമയം തന്നെ അദ്ദേഹം ദൈവത്തിന്റെ ഒരു സേവകനാണ്, വൈഷ്ണവനാണ്. അദ്ദേഹത്തിന്റെ മഹത്വങ്ങൾക്ക് അന്തമില്ലാതിനാൽ ആർക്കും അദ്ദേഹത്തെ പരിപൂർണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അദ്ദേഹം ഭഗവാനാണ് അല്ലെ. എന്നാൽ അതേസമയം തന്നെ സേവകനുമാണ്, ഭഗവാന്റെ സേവകൻ അല്ലെ. ബലരാമന് അതുപോലെ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. എന്നാല് ബലരാമൻ ഭഗവാന്റെ സേവകനാണ്, എല്ലായ്പ്പോഴും സേവനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ്. ഭഗവാന് വേണ്ടിയുള്ള അദ്ദേഹത്തെ സേവനത്തെ പറ്റി ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. സ്വയം പര്യാപ്തമായ അനന്തദേവൻ പാതാള ലോകത്തിൽ നിലകൊള്ളുന്നത് എങ്ങനെയെന്ന് കേട്ടാലും എന്ന് പറഞ്ഞിട്ട് പിന്നീട് ആ കാര്യങ്ങൾ പറയുന്നു. നാരദമുനി എപ്പോഴും അനന്ത ഭഗവാനെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞു. നാരദമുനിക്ക് എല്ലായിടത്തും പോകാനായിട്ട് സാധിക്കും അല്ലെ. സകല ലോകങ്ങളിലും സകല ഗ്രഹങ്ങളിലും സഞ്ചരിക്കാൻ നാരദമുനി അല്ലെ. അപ്പൊ എല്ലായിടത്തും സഞ്ചരിക്കുന്നു. വൈകുണ്ഠത്തിലും അനന്തശേഷന്റെ അടുത്തും എല്ലായിടത്തും സഞ്ചരിച്ചിട്ടുള്ള ദേവലോകങ്ങളിലും മറ്റുള്ള ലോകങ്ങളിലും ഒക്കെ സഞ്ചരിക്കുവാനായിട്ട് നാരദമുനിക്ക് സാധിക്കും. അവിടെയൊക്കെ പോയിട്ട് എന്താണ്? ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ്, കീർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഭഗവാനെ അദ്വിതീയനായും അനാദിയായ പരമോന്നത സത്യമായി മഹത്വപ്പെടുന്നു. അതിനാൽ അദ്ദേഹം അനന്തദേവൻ, അപരിമേയൻ എന്ന് വിളിക്കും. അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ആർക്കാണ് കഴിയുക? അദ്ദേഹത്തിന്റെ രൂപം സമ്പൂർണമായും ആധ്യാത്മികമാണ്. അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ അദ്ദേഹം അത് പ്രത്യക്ഷമാക്കൂ. ഈ ഭൗതിക ലോകത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ രൂപത്തിലൂടെ മാത്രമേ നിർവഹിക്കപ്പെടുകയുള്ളൂ. അദ്ദേഹം വളരെ ശക്തനും തന്റെ പാർഷദന്മാരെയും ഭക്തന്മാരെയും സദാ സന്തോഷിപ്പിക്കുവാൻ തയ്യാറായുള്ളവനുമാണ്. നമ്മൾ അനന്തദേവന്റെ മഹത്വങ്ങൾ വാഴ്ത്തുന്ന സമൂഹ സങ്കീർത്തനത്തിൽ മുഴുകാൻ ശ്രമിക്കുന്ന വർഷം അനേകം ജന്മങ്ങളിലൂടെ നമ്മുടെ ഹൃദയങ്ങളിൽ അടിഞ്ഞുകൂടിയ അഴുക്കുകൾ തൽക്ഷണം കഴിവപ്പെടും. അതിനാൽ ഒരു വൈഷ്ണവൻ അനന്തദേവനെ മഹത്വപ്പെടുത്തുവാൻ ലഭിക്കുന്ന ഒരവസരവും നഷ്ടപ്പെടുത്തുകയില്ല. ഇവിടെ ചൈതന്യ ഭാഗത്ത് പറയുന്നു, അനന്ത ഭഗവാന്റെ മഹാത്മ്യങ്ങള്, അനന്ത ഭഗവാന്റെ നാമം കീർത്തനം ചെയ്യുന്നതിലൂടെ എല്ലാവരുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി തീരും എന്ന് പറയുന്നു. അതുകൊണ്ട് ഒരാളും ഇങ്ങനെയുള്ള സങ്കീർത്തനത്തിനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയില്ല എന്ന് പറയുന്നു. അനന്ത ഭഗവാൻ ഈ ഭൗതിക ലോകത്തിലൂടെ നമ്മുടെ പ്രയാണം അവസാനിപ്പിക്കുന്നവയാകിയാൽ ശേഷൻ അപരിമേയമായ അന്ത്യം എന്നറിയപ്പെടുന്ന അപരിമേയമായ അന്ത്യം എന്ന അർത്ഥത്തിൽ ശേഷൻ എന്ന് അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മഹത്വങ്ങൾ കീർത്തനങ്ങളിലൂടെ മാത്രം എല്ലാവർക്കും മുക്തരാകാൻ പറ്റും. നേരത്തെ പറഞ്ഞു, നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്ത് നിന്ന് വന്നിട്ടുള്ളത് ഇവിടെ നമ്മുടെ ഈ ആഗ്രഹങ്ങളും കർമ്മങ്ങളൊക്കെ തീർത്തിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടാണ് അല്ലെ. അത് മറന്ന് ജീവിക്കുമ്പോഴേ നേരത്തെ പറഞ്ഞു അല്ലെ, അനന്ത ഭഗവാൻ കോപിക്കുന്നു, കോപമുണ്ടാകുന്നു. എല്ലാവരെയും ഈ ഭൗതിക ലോകത്തുനിന്ന് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് അനന്ത ഭഗവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ പലരും അത് മറന്നുകൊണ്ട് വീണ്ടും പഴയ പോലെ തന്നെ ഇന്ദ്രിയാസ്വാദനത്തിന് മുഴുകി കഴിയുന്നു എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ പറഞ്ഞു അനന്ത ശേഷൻ എന്ന പേര് തന്നെ സൂചിപ്പിക്കുന്നത് എന്താണ്? നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള പ്രയാണം, നമ്മുടെ ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കുവാൻ, ഇവിടെയുള്ള ഈ ജീവിതം എല്ലാ കർമ്മങ്ങളും അവസാനിപ്പിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ നമ്മെ സഹായിക്കുന്നു.
അങ്ങനെയുള്ള ആ ഭഗവാന്റെ മഹത്വങ്ങൾ നാമങ്ങൾ ജപിക്കുന്നത് കൊണ്ട് തന്നെ എന്ന് പറയും. അനന്തദേവന്റെ തന്റെ ശിരസിൽ അതിബൃഹത്തായ സമുദ്രങ്ങളും പർവ്വതങ്ങളും ഉൾക്കൊള്ളുന്ന ദശലക്ഷക്കണക്കിന് ഗ്രഹങ്ങളോട് കൂടിയ സമഗ്ര പ്രപഞ്ചത്തെയും നിലനിർത്തുന്നു. അദ്ദേഹം അത്രയ്ക്ക് ശക്തനും വലിയവനുമാകിയാൽ ഈ പ്രപഞ്ചം അദ്ദേഹത്തിന്റെ പണത്തിൽ വെറും ഒരു മഴത്തുള്ളി പോലെ നിലനിൽക്കുന്നു. അതെവിടെയാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്ന്. ഭഗവാനെ അത് വെറും നിസ്സാരമായിട്ടുള്ളതാണ് അല്ലെ. ഒരു തുള്ളി വെള്ളം മഴത്തുള്ളി എവിടെ വീണത് അത് എവിടെയാണെന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ ഇവർ പറഞ്ഞു ഭഗവാന്റെ ആ അനന്തന്റെ ശിരസില് ഉള്ള ഈ ഇത്രയും സമസ്ത പ്രപഞ്ചങ്ങൾ നിൽക്കുന്നതാണ് ഒരു മഴത്തുള്ളി കണക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയും. ഈ ഒരു ഫണത്തിൽ ഈ ലോകത്തെ മുഴുവൻ വഹിക്കുന്ന അനന്തൻ അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് വായകളിൽ ഓരോന്നു കൊണ്ടും കൃഷ്ണന്റെ മഹത്വങ്ങൾ കീർത്തിക്കുന്നു. ആയിരക്കണക്കിന് തലകളുണ്ട് അല്ലെ. 1000 തലകളിൽ 1000 വായകൾ അല്ലെ. ഓ 1000 വായകളിൽ 2000 നാവ് ഉണ്ടാവുമെന്ന്. പാമ്പിനൊക്കെ നാവ് 2 ആയിട്ട് ഉണ്ടാവുക എന്ന് പറയും. 2 ആയിട്ട് ഉയർന്ന വൈഷ്ണവര് പറയുന്നു. അപ്പോ 1000 വായകളിൽ 2000 നാവുണ്ട്. അതുകൊണ്ട് സദാസമയവും ഭഗവാനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്. അത് സ്മരണാതീത കാലം മുതലേ കൃഷ്ണന്റെ മഹത്വങ്ങൾ കീർത്തിക്കാൻ തുടങ്ങിയതാണെങ്കിലും അതിന് ഇതുവരെയും അന്ത്യം വരുത്തിയിട്ടില്ല. കാരണം പലപ്പോഴും ഭഗവാന്റെ മഹത്വങ്ങൾ പറയുമ്പം പറയും അല്ലെ 1000 നാവുള്ള അല്ലെ 1000 വായുള്ള ആ അനന്തന് പോലും ഭഗവാന്റെ മഹത്വങ്ങള് സ്തുതിച്ചാൽ തീരില്ല എന്ന്. ഇപ്പോഴാണ് നമ്മളൊരു നാവുള്ള അല്ലെ ഒരു വായ കൊണ്ട് സ്തുതിച്ചാൽ എത്രമാത്രമാവും. എങ്കിലും ഭഗവാൻ അത്രയും കാരുണ്യവാൻ അല്ലെ. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും എപ്പോഴെങ്കിലും പരിഹസിച്ചിട്ടായാലും ഒക്കെ ചൊല്ലിയാലും ഭഗവാൻ കാരുണ്യം കാണിക്കുന്നെന്ന് പറയുന്നു. ഇന്നും ചൈതന്യ മഹാപ്രഭുവിന്റെ മഹത്വങ്ങളുടെ കീർത്തനം തുറന്നുകൊണ്ടിരിക്കുന്ന അനന്ത ഭഗവാൻ അവയ്ക്കൊരു അന്ത്യം കണ്ടിട്ടില്ല. ഭഗവാന്റെ ലീലകൾ എങ്ങനെയാണോ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളും. ലോക വൃന്ദാവനത്തിൽ എപ്പോഴും നിത്യലീലയാണ്. ഇപ്പോഴും ആ ലീലകൾ നടന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഗോലോക ചാർട്ട് കാണുമ്പോൾ കണ്ടിട്ടുണ്ടാവും അല്ലെ. അതിന് ചൈതന്യ മഹാപ്രഭുവിന്റെ അവിടെ ആ സങ്കീർത്തനം ചെയ്യുന്നതും അതൊക്കെ ആ ഗോലോക ചാർട്ടിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ നിത്യ ലീല തന്നെയാണ് ഭഗവാന്റെ ലീല. കൃഷ്ണന്റെ ലീലകൾ പോലെ തന്നെ അത് നിത്യവും നടന്നുകൊണ്ടേയിരിക്കുന്നു. ആ ലീലകളെ കുറിച്ച് സ്തുതിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ഭഗവാൻ ഭക്തന്മാരോട് കാരുണ്യം കാണിക്കുവാനായിട്ട് വിവിധ അവതാരങ്ങൾ എടുക്കുന്നു, വിവിധ ലീലകളാടുന്നതിനെ കുറിച്ചിട്ട് പറയുന്നു പിന്നീട് 10ാമത്തെ ശ്ലോകത്തിൽ. സ്വന്തം ഭക്തന്മാരോടുള്ള അഹേതുകമായ കാരുണ്യത്താൽ അദ്ദേഹം അതീന്ദ്രിയങ്ങളായ വിഭിന്ന രൂപങ്ങൾ പ്രദർശിപ്പിക്കുന്നു. പരമോന്നതനായ ഭഗവാൻ അങ്ങേയറ്റം ഉദാരമതിയും എല്ലാ യോഗശക്തിയുടെയും ഉടമയുമാണ്. ഭക്തന്മാരുടെ മനസ്സുകൾ കീഴടക്കാനും അവരുടെ ഹൃദയങ്ങൾക്ക് ആനന്ദം പകരാനും അദ്ദേഹം വിവിധ അവതാരങ്ങളാടുകയും ലീലകളാടുകയും ചെയ്യും. അതാണ് ഭക്തന്മാർക്ക് സന്തോഷത്തെ നൽകുവാനായിട്ട് ഭക്തന്മാർ അല്ലെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ അവസരമൊരുക്കുവാനായിട്ട് ഭഗവാൻ ഇവിടെ ധാരാളം അവതാരങ്ങൾ എടുക്കുന്നു, ലീലകൾ ചെയ്യുന്നു. ഇതൊക്കെ ഇവിടെ അവശേഷിപ്പിച്ചിട്ട് ഭഗവാൻ വീണ്ടും വീണ്ടും പുതിയ അവതാരങ്ങളും ലീലകളും ചെയ്തുകൊണ്ടേയിരിക്കും അല്ലെ. നമ്മൾ പല വിശേഷ ദിവസങ്ങളിലും പല കാര്യങ്ങളും ചർച്ച ചെയ്യാം അല്ലെ. വരാഹദാദശി ഇപ്പോഴും അടുത്ത് ആഘോഷിച്ചു, വരാഹമൂർത്തി അല്ലെ. ആ ലീലകളെ കുറിച്ചിട്ട് ഇപ്പോഴും നമ്മൾ പറയും. നേരത്തെ അത് നടന്നിട്ടുള്ളതാണ്. എന്നാലും നമ്മൾ അല്ലെ അതുപോലെ നരസിംഹ ഭഗവാന്റെ ലീലകൾ അല്ലെ. നരസിംഹ ഭഗവാന്റെ അവതാരം ഇനി ഇപ്പൊ അടുത്ത് വരുന്നുണ്ട്. അപ്പം നമ്മൾ നരസിംഹ ഭഗവാനെ കുറിച്ചിട്ട് ഓർക്കുന്നു. അങ്ങനെ ഓരോരോ ലീലകൾ അല്ലെ. വാമനമൂർത്തിയുടെ നേരത്തെ പറഞ്ഞു അല്ലെ. വാമനമൂർത്തിയുടെ ആ ലീലകളെ കുറിച്ചിട്ട് ഓർക്കുന്നു. വാമന ജയന്തിക്ക് വാമനാവതാരം. അപ്പൊ അങ്ങനെ ഓരോരോ ലീലകളും ഭഗവാൻ ഇവിടെ ചെയ്യുകയും ആ ലീലകളൊക്കെ ഇവിടെ അവശേഷിപ്പിച്ചിട്ട് പോവുകയും നമുക്കായിട്ട് ഇവിടെ ബാക്കിയാക്കിയിട്ട് പോവുകയും ചെയ്യും. ഇതിനു വേണ്ടിയിട്ടാണ് നമുക്ക് എപ്പോഴും ഓർക്കാനായിട്ട് ചർച്ച ചെയ്യുക. എന്താണ് ബെനിഫിറ്റ്? നമുക്ക് തന്നെ അല്ലെ. ജന്മകർമ്മ ദിവ്യം ഏവം യോവേതി തത്വം പുനർജന്മ അല്ലെ. ഭഗവാന്റെ ലീലകളും അവതാരങ്ങളും ഒക്കെ മഹത്തരമാണ്. അതൊക്കെ
ദിവ്യമാണ്. അത് മനസ്സിലാക്കുന്നവർ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജനിക്കേണ്ടതായിട്ടുള്ള തിരിച്ച് ഭഗവത് ധാമത്തില് എത്തിച്ചേരുന്നു. ജീവഗോസ്വാമി പറയുന്നു, തന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ ഹൃദയങ്ങളെ ആദിപ്പിക്കുവാൻ അദ്ദേഹം നാനാവിധ അവതാരങ്ങൾ എടുക്കുന്നു. ഭക്തന്മാരുടെ സന്തോഷത്തിനായി ഭൂമിയെ ഗർഭോദക സമുദ്രത്തിൽ നിന്ന് വരുത്താൻ അദ്ദേഹം വരാഹമൂർത്തിയായിട്ട് അവതരിച്ചതിനെ കുറിച്ചിട്ട് പറഞ്ഞു. പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഒരു വ്യക്തി ദുഃഖിതനാവുകയോ തരം താഴ്ത്തപ്പെടുകയോ ചെയ്താൽ പോലും അവൻ യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ശ്രവിച്ച ഭഗവാന്റെ ദിവ്യനാമം ജപിച്ചാൽ ആ നിമിഷം പരിശുദ്ധീകരിക്കപ്പെടും. അവൻ ഭഗവാന്റെ നാമം ജപിക്കുന്നത് യാദൃശികമായോ തമാശിക്കോ ആണെങ്കിൽ പോലും അവനും അവനെ ശ്രവിക്കുന്നവനും സർവ്വപാപങ്ങളിൽ നിന്നും മോചിതരാകും. അതിനാൽ ഭൗതിക ഗുരുക്കളിൽ നിന്നോ ബന്ധനമുക്തി കാക്ഷിക്കുന്ന ഒരാൾ ശേഷം ഭഗവാന്റെ നാമജപം എങ്ങനെ ഒഴിവാക്കും? ഒരുവൻ മറ്റാരെ ശരണം പ്രാപിക്കും? ഇപ്പൊ യാദൃശികമായിട്ട് ജപിച്ചാലും തമാശക്ക് ജപിച്ചാലും എല്ലാം ഫലം ലഭിക്കല്ലേ. നേരത്തെ പറഞ്ഞു, നമ്മൾ എന്തെങ്കിലും വീഴ്ച പറ്റുമ്പോഴോ അല്ലെ അപകടങ്ങൾ സംഭവിക്കുമ്പോ ഒക്കെ നമ്മൾ ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും ഉച്ചരിച്ചാല് അതിനും ഫലമുണ്ട് എന്ന് പറയും അല്ലെ. ഇപ്പൊ ഇവിടെ പറയുന്ന ഓരോ ആധ്യാത്മിക ഗുരുവിൽ നിന്നും ലഭിച്ചിട്ടുള്ള നാമം ജപിച്ചാൽ ആ വ്യക്തി പരിശുദ്ധീകരിക്കപ്പെടും. അപ്പൊ നമ്മള് ജപിക്കണം അല്ലെ, അല്ലാതെ നമ്മൾ ദീക്ഷ എടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ജപിക്കുന്നില്ല അല്ലെ. ഇപ്പോ ഇവിടെ പറയുന്നു, അതുകൊണ്ട് ഒരു വെറുതെ യാതൊരു യോഗ്യതയും ഇല്ലെങ്കിലും ആ ദീക്ഷയൊന്നും എടുത്തില്ലെങ്കിലും യാദൃശികമായിട്ടോ അല്ലെ പരിഹസിച്ചിട്ടോ എങ്ങനെ പറഞ്ഞാലും നമ്മൾ 6ാമത്തെ സ്കന്ധത്തിൽ പഠിക്കും, അതിൽ പറയുന്നുണ്ട് എന്താ പറയാ, പരിഹസിച്ചിട്ട് കൊണ്ട് ജപിച്ചാലും അതിനും ഫലം ലഭിക്കും. ശിലപ്രഭുപാദര് പലപ്പോഴും ആദ്യകാലത്തിലൊക്കെ സിനിമയൊക്കെ ഇറക്കുകയുണ്ടായി. ഹരേ കൃഷ്ണ ഹരേ രാമ എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ അവർ ഇറക്കുകയുണ്ടായി. അങ്ങനെ സിനിമയൊക്കെ ഇറക്കുകയുണ്ടായി. അതിൽ ഹരേ കൃഷ്ണക്കാരെയൊക്കെ മോശമായിട്ടൊക്കെ ചിത്രീകരിക്കുന്ന വിധത്തിലൊക്കെ ഉണ്ടായി. ഓ അത് അങ്ങനെയാണ്, പരിഹസിച്ചിട്ടാണ് അപഹസിച്ചിട്ടാണെങ്കിലും അതിലും പറയില്ല. പലപ്പോഴും റിപ്പോർട്ടുകളൊക്കെ വരും. പ്രഭുപാദിന്റെ ശിഷ്യന്മാർ പറയും, പ്രഭുപാദ് ഇത് നമ്മളെ പ്രസ്ഥാനത്തെ കുറിച്ചിട്ടൊക്കെ പേപ്പറിൽ ഇങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നത്. പ്രഭുപാദരെ ചോദിക്കും, അതിൽ എത്ര പ്രാവശ്യം അവര് ഹരേ കൃഷ്ണ പ്രിന്റ് ചെയ്തിട്ടുണ്ട്? ശിഷ്യന്മാരെ നോക്കിയിട്ട് പറയും, അതിൽ 10 പ്രാവശ്യമുണ്ട്, 15 പ്രാവശ്യം. ഓക്കെ, ഇത് തന്നെയാണ് കൃഷ്ണാബോധം. അത് വായിക്കുന്നവൻ ഏത് തരത്തിലുള്ള പാപിയാണെങ്കിലും അവൻ ഹരേ കൃഷ്ണ എന്ന്, ഹരേ കൃഷ്ണക്കാർ, ഹരേ കൃഷ്ണയുടെ ആൾക്കാർ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ അങ്ങനെ ഒരു 10 പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം വായിക്കുന്നുണ്ടല്ലോ, അത് തന്നെ അവന് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അപ്പോ അങ്ങനെ വിമർശിക്കുവാനായിട്ടോ ആയിട്ടും പരിഹസിക്കുവാനായിട്ടും ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിലും ഒരിക്കലെങ്കിലും ജപിക്കുകയാണെങ്കിലും ഭഗവാൻ കാരുണ്യം കാണിക്കും. ഭഗവാൻ അപരിമേയനാകിയാൽ ആർക്കും അദ്ദേഹത്തിന്റെ ശക്തി തിട്ടപ്പെടുത്തുവാൻ കഴിയില്ല. അനേകം മഹാപർവ്വതങ്ങളും നദികളും സമുദ്രങ്ങളും വിശ്വങ്ങളും ജീവസത്തുകളും ഈ പ്രപഞ്ചം അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് ഫണങ്ങളിലൊന്നിൽ കേവലം ഒരു പരമാണുവിനെ പോലെ നിലകൊള്ളുന്ന ഒരുവിന് ആയിരക്കണക്കിന് നാവുകൾ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മഹിമകൾ വർണ്ണിക്കുവാൻ കഴിയില്ല. നമുക്കൊക്കെ ഒരു ശിരസ് മാത്രമേ ഉള്ളൂ അല്ലെ. ബ്രഹ്മാവിന് 4 ശിരസുണ്ട്. ആ ബ്രഹ്മാവ് പോലും പറയുന്നു, എനിക്ക് ഭഗവാന്റെ ലീലകൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ കഴിയില്ല, വർണ്ണിക്കുവാനായിട്ട് സാധിക്കില്ല എന്ന്. ബ്രഹ്മാവിനെ പോലും സാധിക്കാത്ത കാര്യങ്ങള് ആർക്ക് സാധിക്കും അല്ലെ. ബ്രഹ്മാവ് തന്നെ പറയുന്നു, ആൾക്കാരൊക്കെ പറയുന്നു എനിക്ക് ഭഗവാനെ കുറിച്ച് എല്ലാം അറിയാം, എന്നാൽ അവരെങ്ങനെ കരുതിക്കോട്ടെ. ഞാനെന്നാൽ പറഞ്ഞു, എനിക്ക് മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം പോലോ കൊണ്ടോ അങ്ങയുടെ മഹാത്മ്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവിടെ പരീക്ഷിത് മഹാരാജ് അവനോട് ശിവദേവ ഗോസ്വാമി പറയുകയാണ്, ഞാൻ എന്റെ ആധ്യാത്മിക ഗുരുവിൽ നിന്നൊക്കെ കേട്ടിട്ടുള്ള കാര്യങ്ങള് ഞാൻ നിനക്ക് പൂർണ്ണമായിട്ടും പറഞ്ഞു തന്നു. ഇനി നിനക്ക് എന്തിനെ കുറിച്ചിട്ടാണ് അറിയാനായിട്ട് ആഗ്രഹം എന്നാണ് ചോദിക്കുന്നത്. 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, ജനങ്ങൾ പൊതുവെ അവരുടെ വ്യത്യസ്ത ആഗ്രഹങ്ങൾക്കനുസരിച്ച് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും അതിന്റെ ഫലമായി വ്യത്യസ്ത ഗ്രഹങ്ങളിൽ അവർക്ക് വ്യത്യസ്ത ശരീരങ്ങൾ ലഭിക്കുന്നത് എങ്ങനെയാണെന്നും ഞാൻ വിവരിച്ചു. താങ്കൾ ഈ കാര്യങ്ങൾ എന്നോട് അന്വേഷിക്കും. ഞാൻ പ്രാമാണികരിൽ നിന്ന് കേട്ടതറിഞ്ഞ് താങ്കൾക്ക് വിവരിച്ചു തരികയും ചെയ്യും. ഇനി എന്താണ് ഞാൻ പറയേണ്ടത്? ഗുരു
ചോദിക്കുന്നതാണ് ശിഷ്യനോട്, ഞാൻ എന്താണ് നിനക്ക് പറഞ്ഞു തരേണ്ടതായിട്ട്. നേരത്തെ പറഞ്ഞു ഒരു ഉത്തമ ശിഷ്യനാണ് പരീക്ഷിത്ത് മഹാരാജാവ്, അതുപോലെ തന്നെ ഒരു ഉത്തമനായിട്ടുള്ള ഗുരുവാണ് ശുകദേവ ഗോസ്വാമി. ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം കേട്ടിട്ടും അത് പൂർണ്ണമായിട്ടും ശ്രദ്ധയോടെ കേൾക്കാൻ തയ്യാറുള്ള ഒരാളെ പരിധി നടക്കുകയായിരുന്നു. അങ്ങനെയാണ് പരീക്ഷിത്ത് മഹാരാജാവ് 7 ദിവസം ജലപാനം പോലും ഉപേക്ഷിച്ചിട്ട് ശ്രീമദ് ഭാഗവതം കേൾക്കുന്നത്. അപ്പൊ എത്രത്തോളം പരീക്ഷിത്ത് മഹാരാജാവിനെ അറിയാനായിട്ട് ആഗ്രഹമുണ്ടോ അത്രത്തോളം ശുകദേവ ഗോസ്വാമിക്ക് അത് വർണ്ണിക്കുവാനും താല്പര്യമുണ്ട്, ഉത്സാഹമുണ്ട് അല്ലെ. അപ്പൊ ഇനി അടുത്തതായിട്ട് നരകീയ ലോകങ്ങളെ കുറിച്ചിട്ടൊക്കെ പരീക്ഷിത്ത് മഹാരാജാവ് അന്വേഷിക്കുകയും അതിന് ഉത്തരങ്ങൾ നൽകുന്നതാണ് 26ാമത്തെ ചാപ്റ്റർ. അതിനോടുകൂടി 26 അധ്യായത്തോടെ ഈ പഞ്ചമസ്കന്ധം തീരുകയാണ്. അതിൽ 28 തരത്തിലുള്ള നരകങ്ങളെ കുറിച്ച് പറയുന്നു. അപ്പോൾ അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे कृष्ण. ആ ചാപ്റ്റർ തീർക്കാൻ വെച്ചിട്ടാണ് ഞാൻ കുറച്ച് സമയം കൂടുതൽ എടുത്തത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവച പതിദാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമാനന്ദ ഗുരു വൈഷ്ണവ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद ഹരേ കൃഷ്ണ. അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ക്ലാസ് വെച്ചെടുക്കാം. അപ്പൊ അനന്തൻ നമ്മൾ ഭഗവാന്റെ ദിവ്യനാമം കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ഭഗവാന്റെ ദിവ്യനാമമാണ് അല്ലെ. ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലാ മന്ത്രങ്ങളും വെച്ചിട്ട് ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ജപിക്കുന്നത് തന്നെ വളരെ ഉത്തമമായിട്ടുള്ളതാണ്. അപ്പോൾ അനന്തനെ എല്ലാവരെയും എന്താ പറയാ എല്ലാറ്റിലും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അപ്പൊ അനന്തനെ ഇവിടെ പറയുന്നു. അതോ ഓരോരോ ഭക്തന്മാരും ഓരോ തരത്തില് ആരാധിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. മഹാദേവൻ, സംകൃഷ്ണ ഭഗവാനെ, അനന്തശേഷൻ. അപ്പോൾ ആ അനന്തന്റെ മഹാത്മ്യം പറയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ആർക്കാണ് അങ്ങനെയുള്ള അനന്തനെ സ്തുതിക്കുവാൻ പ്രാർത്ഥിക്കാൻ ആർക്കാണത് കഴിയാതിരിക്കുക എന്ന്. അത്രയും ഭഗവാനെ എല്ലാ തരത്തിലും സേവനങ്ങൾ ചെയ്യുന്നത് അല്ലെ. നമ്മുടെ എല്ലാ സേവനങ്ങളും സ്വീകരിക്കുന്നത് ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടുള്ള പ്രതീതിയായിട്ടുള്ള ആധ്യാത്മിക ഗുരുവാണ്. ആധ്യാത്മിക ഗുരു ബലരാമന്റെ പ്രതീതിയാണ് അല്ലെ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോ 13-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഏകാദശി. എല്ലാവരും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, വിജയ ഏകാദശി 13-ാം തീയതി വെള്ളിയാഴ്ച. ഹരേ കൃഷ്ണ. വേറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചു കൊടുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശ്ച ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി ആയില്യ പൂജ എന്താണ് ഹരേ കൃഷ്ണ? ആയില്യ പൂജ. ആയില്യ പൂജ എന്ന പൂജ സർപ്പങ്ങൾക്ക് അത് എല്ലാറ്റിന്റെയും സർപ്പങ്ങളുടെ എല്ലാറ്റിന്റെയും രാജാവായിട്ട് അനന്തനാണ്. അനന്തന്റെ എന്താ പറയാ വിഭിന്ന രൂപങ്ങളായിട്ട് അതാണ് വിസ്തരണങ്ങളായിട്ടാണ് മറ്റുള്ള ഏതെങ്കിലും. അപ്പൊ അത് ചെയ്യുന്ന എന്താ പറയാ അങ്ങനെയുള്ള നാഗത്തിന്റെ ക്ഷേത്രങ്ങളും അവിടെയൊക്കെ അങ്ങനെയുള്ള ഉത്സവങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു, പൂജകളൊക്കെ ചെയ്യും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മളൊരു ചെടിയുടെ വേരില് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും കിട്ടും. അപ്പൊ ഇത് ഭഗവാന്റെ എന്താ പറയാ വിസ്തരണമാണ് അനന്തശേഷൻ. അപ്പൊ അനന്തശേഷന്റെ വിസ്തരണമായിട്ടാണ് മറ്റുള്ള ഓരോ നാഗങ്ങളേതായിട്ടൊക്കെ കണക്കൂട്ടുന്നത്. എന്നാലേ നേരത്തെ പറഞ്ഞു എല്ലാ ദേവന്മാർക്ക് നൽകുന്ന എല്ലാ പൂജകളും ദേവന്മാര് ഭഗവാന് കൊടുക്കും. അതേപോലെ ഏത് നാഗങ്ങളെ അങ്ങനെയുള്ള ആരെ ആരാധിച്ചാലും അവരെന്ത് ചെയ്യുക, അവരുടെയൊക്കെ ദേവനായിട്ടുള്ള അവരുടെയൊക്കെ സംരക്ഷകനായിട്ടുള്ള അനന്തനെ ആ പൂജകളൊക്കെ അവര് നൽകും. അപ്പൊ അത് ഒരർത്ഥത്തിൽ നോക്കിയാല് ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. എന്നാലും നമുക്ക് നമ്മുടെ മാർഗം അത് തെരഞ്ഞെടുക്കാൻ തെറ്റില്ല. അതിലും നമുക്ക് പ്രാർത്ഥിക്കാം. ഭഗവാന് അവരുടെ അടുത്ത് പോയിട്ട് നാഗങ്ങളുടെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കാൻ എന്താണ് ഭഗവാന്റെ വെള്ളം തളിച്ച് താഴെ കാണാൻ സാധിക്കണം എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അതിൽ തെറ്റില്ല. നേരത്തെ പ്രഭുപാദർ പറഞ്ഞു നമുക്ക് ദേവന്മാരടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കാം. എന്തിനു വേണ്ടിയിട്ടാണ്? കൃഷ്ണഭക്തി ലഭിക്കുക. അപ്പൊ നാഗങ്ങളുടെ ക്ഷേത്രങ്ങളുടെ അടുത്തുള്ളടത്ത് നാഗങ്ങളുടെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കാൻ തെറ്റൊന്നുമില്ല. എന്നാൽ എന്തിനാണ്? കൃഷ്ണഭക്തിക്കായിട്ട്. കാളിയനെ ഭഗവാൻ കൊല്ലാണ്ട് വിട്ടതിനെ കുറിച്ചിട്ട് പറയുന്നു. കാളിയന്റെ പത്നിമാരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഭഗവാൻ അങ്ങനെ ചെയ്തത് എന്ന് പറയുന്നു. എല്ലാ അസുരന്മാരെയും ഭഗവാൻ വധിക്കിയിടയില്ല, ഒരാളെ മാത്രമേ വധിക്കാതെ വിട്ടു, കാളിയൻ.
എന്തുകൊണ്ടാണെന്ന് പറയുന്നത് കാളിയൻ ഒന്ന് പറയുന്നത് കാളിയൻ ഭഗവാന്റെ ഭക്തിയായിട്ടുള്ള യമുനയെ ശരണം പ്രാപിച്ചിട്ടുള്ളതാണ്. അതുപോലെ വേറൊരു കാരണം പറയുന്നത് കാളിയുടെ പത്നിമാർ നാഗപത്നിമാര് പ്രാർത്ഥനകൾ അർപ്പിക്കുകയുണ്ടായി. അവരുടെ പ്രാർത്ഥനകൾ പ്രകാരം ഭഗവാൻ വെറുതെ വിടുകയുണ്ടായി, കൊല്ലാതെ വിടുകയുണ്ടായി. അപ്പോ എന്താ പറയാ, എല്ലാം പ്രതിനിധീകരിക്കുന്നത് അനന്തശേഷനെയാണ്. അപ്പോൾ ഇത് നാഗങ്ങളെ പൂജിച്ചാലും അവരൊക്കെ അവരുടെ പൂജകളൊക്കെ എല്ലാം ആ ഭഗവാന് തന്നെ, അനന്തശേഷ ഭഗവാന് തന്നെയാണ് നൽകുന്നത്. അപ്പൊ നമ്മള് നേരിട്ട് അങ്ങനെയുള്ള പൂജകളിൽ പങ്കെടുക്കുന്ന ആവശ്യമില്ല. നമ്മൾ നാമം ജപിക്കുന്നത് കൊണ്ടും തറവാട്ടിലെ സർപ്പക്കാവ് അതിന്റെ പൂജ നടത്തും. അതെ, അത് ഓരോരോ വിശേഷം ഓരോരോ ദേവതമാർക്കും ഓരോ. അപ്പൊ നാഗദേവതമാരുടെ വിശേഷ ദിവസമാണ് ആയില്യം. ഓക്കെ, അങ്ങനെയുള്ള പൂജകളൊക്കെ ചെയ്യും. അപ്പൊ നമുക്ക് അവിടെ പോകുന്നതിൽ തെറ്റില്ല. അപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത്? കൃഷ്ണഭക്തിക്കായിട്ട് പ്രാർത്ഥിച്ചു. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. നമ്മള് ഇപ്പം അനന്തന്റെ രൂപം നമുക്കൊന്ന് ധ്യാനിക്കാൻ കഴിയില്ല. അപ്പൊ ശരിക്കും കൃഷ്ണ ബലറാം അങ്ങനെ ധ്യാനിച്ചിരുന്നെങ്കിൽ പ്രാർത്ഥിച്ചാല് ബലരാമൻ തന്നെയല്ലേ ആനന്ദൻ? അതെ, ബലരാമൻ തന്നെയാണ് അനന്തശേഷൻ. അതെ, അങ്ങനെയുള്ള രൂപമൊക്കെ ഓർക്കാൻ വിഷമമായതുകൊണ്ടാണ്. അതെ, അങ്ങനെയുള്ള രൂപമെല്ലാം ഓർമ്മിക്കാൻ വേണ്ടിയിട്ടും ഓർക്കാൻ വേണ്ടിയിട്ട് വിഷമമായതുകൊണ്ടാണ് ഭഗവാൻ എന്താണ് എല്ലാവർക്കും എപ്പോഴും ഓർക്കാൻ സാധിക്കുന്ന ശ്യാമസുന്ദര രൂപം നമുക്ക് നൽകിയിട്ടുള്ളത്. എപ്പോഴും ഭഗവാനെ ഓർമ്മിക്കാനായിട്ട് ത്രിഭംഗ സുന്ദരം, ശ്യാമസുന്ദര രൂപം, അത് എല്ലാവർക്കും എപ്പോഴും ഓർമ്മിക്കാൻ അല്ലേ, എപ്പോഴും ഓർമ്മിക്കാൻ സാധിക്കുന്നത്. മറ്റുള്ള രൂപങ്ങളൊക്കെ നമുക്ക് ഓർക്കാനും ധ്യാനിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള രൂപം അല്ലെ ഏറ്റവും എളുപ്പമായിട്ടും ഏറ്റവും സന്തോഷം നൽകുന്നതൊക്കെ ആ രൂപമാണെന്ന് അർജുനൻ തന്നെ പറയുന്നു അല്ലെ. ഭഗവാൻ വിശ്വരൂപമൊക്കെ കാണിച്ചു കൊടുത്തു അല്ലെ. അത് കഴിഞ്ഞ് യഥാർത്ഥ രൂപം കാണിച്ചു തരാനായിട്ട് ഭഗവാൻ 4 കൈകളുടെ രൂപം അല്ലെ, പിന്നീട് ശ്യാമസുന്ദര രൂപമൊക്കെ കാണിച്ചു. അപ്പൊ അതാണ് എല്ലാവർക്കും സന്തോഷം തരുന്നത്, എല്ലാവർക്കും വേഗത്തിൽ ഓർക്കാൻ സാധിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഒരു രൂപം ഓർക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. അനന്തന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളും ഉണ്ട് നമ്മുടെ വൈഷ്ണവ സമ്പ്രദായത്തിന്. ഉടുപ്പിയില് അനന്തന്റെ പ്രതിഷ്ഠയുണ്ട്. അതുകൊണ്ടല്ല കൃഷ്ണന്റെ അവിടെയല്ല, അതല്ലാതെ വേറൊരു ഓൾട്ടറില്